പരിപാടികൾ BFC ഗ്ലോബൽ ലൈവ് ഫേസ്ബുക്ക് യൂട്യൂബ് ചാനലുകളിലൂടെ പ്രേക്ഷകർക്ക് ആസ്വദിക്കാം. ഈ ഓണക്കാലം BFC കൊപ്പം ആഘോഷമാക്കൂ. ശ്രാവണ മഹോത്സവം 2021. Invest in making your health your priority, because certainly health is the greatest wealth a person can possess. A very pleasant evening to each one of you. Welcome to the 50th episode of BMC Global Live Al Hilal Health World, nothing but lifestyle. Myself, Marina Francis. Al Hilal Hospital and Medical Centers is the leader in the healthcare sector in the kingdom, operating with 5 branches across Bahrain. Al Hilal Hospital, in association with Bahrain Media City, have been organizing exclusive health talks every week, discussing health topics of huge importance with doctors from Al Hilal in the name Al Hilal Health World. And today, here we stand, crossing the milestone of the 50th episode of Al Hilal Health World. It is indeed a very proud moment for BMC Global Live and Al Hilal Hospital. So we decided to make this episode a very special one. Today, the 50th episode of Health World is also a part of day 18 of the BMC Shravana Mahotsavam, 21 days long Grand Onam celebrations of Bahrain Media City. In this festive season, may I begin by wishing each one of you a very happy, prosperous Onam, that too filled with good health. We are also happy that today we have the launching, the unveiling of a health helpline WhatsApp number by Al Hilal Hospital in association with Bahrain Media City. Also, we will be having a panel discussion, a very informative one based on the topic post-COVID, with 3 eminent doctors from Al Hilal, Dr. Rahul Abbas, Dr. Shiju Thomas, and Dr. Roop Chand PS. A very joyous occasion for all of us present here. We are also very much happy today by the presence of Mr. Asif Mohammed, Regional Business Development Manager at Al Hilal Hospital and Medical Center. So let us begin with a very short official ceremony to mark this auspicious 50th episode. May I invite Mr. Asif Mohammed, along with Mr. Francis Kaidarat, the Chairman and MD of Bahrain Media City, onto the stage for the official ceremony. Firstly, may I invite the Chairman and Managing Director of Bahrain Media City, Mr. Francis Kaidarat, for the welcome and presidential address. Very respected chief guest of this evening, Regional Business Development Manager of Al Hilal Hospital Group, Mr. Asif Mohammed. Today, to celebrate this 50th episode of Al Hilal Health World, present over here, Dr. Rahul Abbas, Consultant Physician, Internal Medicine,
ഡോക്ടർ ഷിജു തോമസ് സ്പെഷ്യലിസ്റ്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ രൂപ്ചന്ദ് പി എസ് സ്പെഷ്യലിസ്റ്റ് ന്യൂറോളജിസ്റ്റ് ആൻഡ് ലിസണിംഗ് മീ സിറ്റിംഗ് അറ്റ് ബാംഗ്ലൂർ ദ റെസ്പെക്റ്റഡ് സിഇഒ ഓഫ് അൽ ഹിലാൽ ഗ്രൂപ്പ് ഡോക്ടർ ശരത് ചന്ദ്രൻ ആൻഡ് മിസ്സിസ് അനം ബച്ലാനി സോഷ്യൽ മീഡിയ ഹെഡ് ഹെൽത്ത് വർക്കേഴ്സ് ഡോക്ടേഴ്സ് നേഴ്സസ് പാരാമെഡിക്കൽ സ്റ്റാഫ് ഓഫ് അൽ ഹിലാൽ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസ് ഡിയർ വ്യൂവേഴ്സ് ആൻഡ് ലിസണേഴ്സ് ബി എം സി ഗ്ലോബൽ ലൈവ് ലേഡീസ് ആൻഡ് ജെൻറ്റിൽമെൻ എ വെരി ഗുഡ് ഈവനിങ് ടു യു ഓൾ യെസ് ഓണം ഈസ് ദ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ ഓഫ് കേരള ആൻഡ് ദിസ് ഇയർ ഡ്യൂറിംഗ് ദിസ് പാൻഡമിക് സിറ്റുവേഷൻ ബാരൻ മീഡിയ സിറ്റി ഡിസൈഡ് ടു സെലിബ്രേറ്റ് ഓണം ഇൻ 21 ഡേയ്സ് കണ്ടിന്യൂസ് പ്രോഗ്രാംസ് ആൻഡ് ടുഡേ ഇറ്റ് ഈസ് ദ 18th ഡേ ഓഫ് അവർ സെലിബ്രേഷൻ വി ഡിസൈഡ് ദിസ് ഡേ ടു സെലിബ്രേറ്റ് വിത്ത് അൽ ഹിലാൽ ഹോസ്പിറ്റൽ ഗ്രൂപ്പ് ആൻഡ് അറ്റ് ദ സെയിം ടൈം ഇറ്റ് ഈസ് ദ 50th എപ്പിസോഡ് സെലിബ്രേഷൻ ഓഫ് അൽ ഹിലാൽ ഹെൽത്ത് വേൾഡ് ഇൻ ബി എം സി ഗ്ലോബൽ ലൈവ് യെസ് ഓൺ ബിഹാഫ് ഓഫ് ബഹറിൻ മീഡിയ സിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഐ വുഡ് ലൈക്ക് ടു എക്സ്റ്റെൻഡ് അവർ സിൻസിയർ ലവ് ആൻഡ് അഫെക്ഷൻ ടു ദ മാനേജ്മെൻറ്റ് ഡോക്ടർ ശരത് മിസ്റ്റർ ആസിഫ് മിസ്സിസ് അന്നം ആൻഡ് ഓൾ ദ ഡോക്ടേഴ്സ് പാർട്ടിസിപ്പേറ്റഡ് ഇൻ ദ ലാസ്റ്റ് 49 എപ്പിസോഡ്സ് ആൻഡ് എസ്പെഷ്യലി ടുഡേ യെസ് ദർ ആർ 3 സ്പെഷ്യലിസ്റ്റ് വിത്ത് അസ് ഡിയർ സർ ഐ വുഡ് ലൈക്ക് ടു സേ യു ആർ അൽ ഹിലാൽ ഹോസ്പിറ്റൽ ഈസ് ദ ലീഡർ ഇൻ ദ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ഇൻ ബഹറൈൻ No doubt, you are the leader in the healthcare industry in Bahrain. Today, as a part of corporate social responsibility of Bahrain Media City as well as Al Hilal Hospital Group, I am very happy to announce the release of a 24/7 helpline WhatsApp number to receive any kind of health related queries in this WhatsApp number. Definitely it will be helpful for the community in the kingdom to know about their sickness, to know, to be aware of the health issues, whatever doubts, whatever clarification required, whatever be the speciality, the public can contact through WhatsApp message to the new dedicated WhatsApp number which we are going to release today, unveil today. Definitely the related doctor, the related specialist will answer you in the upcoming episodes. Sir, we would like to appreciate the valuable support of Al Hilal Hospital towards Bahrain Media City, and I would like to appreciate all the doctors who spend their valuable time in our studio to telecast the previous 49 episodes, and today 3 doctors are with us to celebrate this 50th episode. Thanks to the management of Al Hilal Group, thanks to the respected viewers, I am very proud to say every Health World episode is reaching to 20,000 to 30,000 viewers every week. Definitely you are doing a very good job. Your doctor's dedication is very much appreciated by the public. And for your information, why we have taken this initiative to release this 24/7 helpline WhatsApp, because after every episode we are receiving lot of calls, lot of enquiries. That is the reason
to propose such a helpline WhatsApp number for the Al Hilal Hospital. And thank you very much for the management for accepting this proposal. And from today, after unveiling this WhatsApp number, the open public can send your queries as WhatsApp by WhatsApp message, and definitely the specialist doctors from the Al Hilal Hospital will be answering your queries. On this auspicious occasion, once again I would like to wish each and every one of you a very happy, healthy Onam days. Thank you, ladies and gentlemen. Now we move on to that precious moment, the launching, the unveiling of the 24/7 helpline WhatsApp number dedicated for the Health World episodes. Definitely, I request Mr. Asif Mohammed and Mr. Francis Kaidarath to kindly do the honors by unveiling the number. I request Media and Admin Head Mr. Praveen Krishna to kindly bring the number board onto the stage, please. Thank you very much, sir, for doing the honors. As you all saw here, the helpline number has been unveiled. All of you can note down, we will be scrolling the number soon in our program. So we now move on to another function. We are presenting, Bahrain Media City is presenting a token of gratitude to Al Hilal Hospital. I request Mr. Francis Kaidarath to kindly hand over the token to Mr. Asif Mohammed. Definitely on stage we witnessed a very proud and happy moment for both Al Hilal Hospital and Bahrain Media City. May I now humbly invite Mr. Asif Mohammed, the Regional Business Development Manager at Al Hilal Hospital, to kindly address us. Good evening. Assalamu alaikum, all the listeners of BMC Bahrain Media City. First of all, I would like to extend my congratulations to the entire team of BMC Bahrain. You guys are doing wonderful job. I do follow the YouTube and all your programs. It's brilliantly going on. I must congratulate once again on behalf of Al Hilal board and directors to this wonderful program. Further, I would like to thanks Mr. Francis inviting me to being in this evening to be part of this WhatsApp unveiling program. I'm sure being a BMC, one of the leading media program in Bahrain, you required this hotline numbers. As you all aware that the current world is facing a lot of challenges in terms of healthcare. People do have millions of questions to ask. Probably this window is going to help all the listeners of BMC to give a broader clarification on it.
Once again, I thank you, all of you. Once again, I thank you, Mr. Francis, for inviting me. Thank you all. Thank you very much, sir, and thank you for joining us today on stage. With this, we conclude the very short official ceremony. We are all waiting for the panel discussion, which will be held very shortly. We'll be back after a very short break. The journey from illness to wellness might be a difficult one, but certainly not impossible. Only a change in lifestyle could do wonders. Once again, welcome back to the 50th episode of BMC Global Live Al Hilal Health World. Myself, Marina Francis, with you. Here we are beginning the panel discussion regarding the topic post-COVID. We certainly know COVID is a pandemic that has affected every one of us, each one of us, regardless of our age, gender, regardless of any factor. It has made many changes in our lives, and we have plenty of concerns that we would like to clarify with the doctors. And definitely, I'm sure we have very apt three doctors in our panel today, three doctors from the Al Hilal Hospital and Medical Center. May I first take a moment to introduce to you the three doctors present here. I introduce firstly Dr. Rahul Abbas, consultant physician with over 9 years experience in internal medicine. He is currently working at Al Hilal Hospital, Manama branch. Welcome, doctor. I introduce to you Dr. Shiju Thomas, specialist pediatrician with over 8 years of experience, currently available at Al Hilal Hospital, Salmabad branch. Welcome, doctor. Moving on to our third doctor in the panel, Dr. Roopchand PS, specialist neurologist with over 6 years of experience, currently working at Al Hilal Hospital, Muharraq branch. Welcome, doctor. So definitely, we move on to the discussion regarding post-COVID. I urge all of you viewers to kindly put in your queries in the comment section. We will definitely try to take as many queries as possible and give you the answers here. And as I mentioned in the beginning, this episode is also a part of BMC Shravana Mahotsavam, Onam celebrations. So we will take up this episode both in Malayalam as well as English. For the Malayali viewers out there, this is going to be a very relevant and very useful episode for you as well. So let us switch between the languages as well. Appo ella doctors nim good evening, namaskaram. Ellavarkum aadyame thanne nalloru onam aashamsikkukayanu. Ittavana onam athra vibulamayi aaghoshichittillayirikkum nammal covid inde ee oru time il. Definitely post covid oru vaadu queries nammal pratheekshikkunnu viewers inde aduthu ninnum. Firstly, let me begin with you, Dr. Rahul. ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ് കോംപ്ലിക്കേഷൻസ് ഓഫ് കോവിഡ്. കോവിഡ് വന്നു പോയതിന് ശേഷം വാട്ട് ആർ ദി ലേറ്റ് കോംപ്ലിക്കേഷൻസ് ഓഫ് കോവിഡ് എസ്പെഷ്യലി ഇൻ അഡൾട്ട്സ്? ആക്ച്വലി ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസേൺ ആയിരിക്കുന്നത് കോവിഡ് ഒരു സീസൺ കഴിഞ്ഞു, ഇപ്പം നമുക്ക് നമ്മളെല്ലാം റിക്കവറി ഫേസിലാണ്. എല്ലാവരും വറീഡ് ആയിരിക്കുന്നത് പോസ്റ്റ് കോവിഡ് ഇനി എന്തെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിലെ വിസിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല ശതമാനം ആൾക്കാരും വരുന്നത് പോസ്റ്റ് കോവിഡ് സിംറ്റംസ് ആയിട്ട്. അപ്പം ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട് ജാനുവരി ഫെബ്രുവരി സമയത്ത് ഇത് കോവിഡ് അന്ന് ഇവിടെ ഇല്ല വേറെല്ലാം. അപ്പം നമ്മൾ കോവിഡിൻ്റെ ഒരു സെഷൻസ് കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നാടുകളെല്ലാം തന്നെ പറഞ്ഞിരുന്നത്, നമുക്ക് ഭീതിയല്ല വേണ്ടത്, കരുതലാണെന്നുള്ളതാണ്. ആക്ച്വലി എന്ത് നമ്മൾ അങ്ങനെ പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഭീതിപ്പെടേണ്ട രോഗം തന്നെ ആയിരുന്നു. അത് നമ്മൾ കാണിക്കുകയുണ്ടായി അല്ലേ. സമൂഹത്തിൽ ഒരു 3.84 മില്യൺ ഡെത്ത്സ് ഉണ്ടാവുക, 175 മില്യൺ പീപ്പിൾ ലോകമെമ്പാടും എഫക്റ്റഡ് ആവുക, ഇതൊരു ചെറിയ രോഗമായിരുന്നില്ല. അപ്പോൾ നമുക്ക് പക്ഷെ എന്നാലൊരു ഒരു ഒരു ഭയം ആരിലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയും ഇതൊരു ഒരു പാനിക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട എന്നുള്ളതും കൊണ്ടായിരിക്കാം നമ്മളൊരു പക്ഷേ ഒരു കരുതലാണ് കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ ഇനിയും നമ്മൾ എടുക്കേണ്ടത്, ഇപ്പം എന്തായാലും കോവിഡ് കഴിഞ്ഞ് നമ്മൾ റിക്കവറി ഫേസിലാണ്,
നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ഇങ്ങനെ ഒരു ഒരു മഹാമാരി വന്നിട്ട് പോകുമ്പോൾ എന്താണ് നമുക്ക് ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് ഉള്ളതാണ്. ആദ്യമേ എന്തിനാണ് നമ്മൾ അറിയുന്നത്? ഏർലിയർ ആയിട്ട് തന്നെ നമുക്ക് കോംപ്ലിക്കേഷൻസ് പിക്കപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ഏർലിയർ ആയിട്ട് തന്നെ അതിന്റെ മെഷേഴ്സ് സ്റ്റാർട്ട് ചെയ്യാം, അത്രയും പെട്ടെന്ന് ഇമ്പ്രൂവ്മെന്റ് കിട്ടുകയും ചെയ്യും. അതാണ് നമ്മളെല്ലാവരും ഈ കോംപ്ലിക്കേഷൻ നേരത്തെ പിക്കപ്പ് ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാരണം. ഇനി എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻസ്? ഒരു നമുക്ക് എല്ലാവരും ഈ അടുത്ത കാലത്ത് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഇതൊരു വൈറസാണ്. ഇത് നമുക്ക് ബോഡിയിൽ കയറി കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നമ്മൾ ലങ്സിനെയാണ് ബാധിക്കുന്നത് നമ്മൾ പഠിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇത് ലങ്സിനെ മാത്രമല്ല ബാധിക്കുക, ലങ്സിനെയാണ് പ്രധാനമായിട്ട് ബാധിക്കുമെങ്കിലും ലങ്സിനെ മാത്രമല്ല, ശരീരത്തിൽ ഓൾമോസ്റ്റ് എല്ലാ അവയവങ്ങൾക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള ഒരു വൈറസാണ്. അതുകൊണ്ടാണ് നമ്മൾ പല തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഈ വൈറസ് മൂലം കണ്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ മോസ്റ്റ് കോമൺലി നമ്മൾ കാണുന്ന ഒരു കോംപ്ലിക്കേഷൻ ഫാറ്റീഗാണ്, എന്ന് പറഞ്ഞാൽ ക്ഷീണം. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ക്ഷീണമാണ്. ഒരു പക്ഷേ നമ്മൾക്ക് കോവിഡ് കഴിഞ്ഞവരുമ്പോഴൊക്കെ പറയുന്നത് കേൾക്കാം, ഡോക്ടർ 2 മാസമായി ഞാനിപ്പോഴും ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ അകാരണമായ ഒരു ക്ഷീണമാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിലൊരു ലേറ്റായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. കുറേ നാൾ നിൽക്കും, ഓൾമോസ്റ്റ് 5 to 6 months ഒക്കെ നമ്മൾ ഈ ക്ഷീണം കാണാറുണ്ട്. അതുപോലൊരു കോംപ്ലിക്കേഷനാണ് ലങ്സിലുണ്ടാകുന്നത്. മോസ്റ്റ് കോമൺലി നമ്മൾ കാണുന്നുണ്ട് ശ്വാസം മുട്ടൽ. അതായത് കോവിഡ് സമയത്ത് ഒരു ചുമയുണ്ടായിരുന്നു, ആ ചുമ കുറച്ച് കൂടുതലായിരുന്നു, അതിനുശേഷം പിന്നീട് കുറവില്ല, ചുമ നീണ്ടു നിൽക്കുകയാണ്. ഡോക്ടർ 2 മാസത്തോളമായി ചുമ നിൽക്കുന്നു. അങ്ങനെ നീണ്ടു നിൽക്കുന്ന ചുമ, നീണ്ടു നിൽക്കുന്ന ശ്വാസം മുട്ടൽ, ഇത് ശ്വാസകോശബന്ധമായിട്ടുള്ള ബന്ധത്തോടുള്ള ഈ ഒരു 2 സിംപ്റ്റം, അതായത് ചുമയും ശ്വാസം മുട്ടലും ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. ആ മാത്രമല്ല, നേരത്തെ നമുക്കൊരു ആസ്മയോ അല്ല ബ്രോങ്കൈറ്റിസോ ഒക്കെ ഉണ്ടായിരുന്ന രോഗിയാണെങ്കിൽ അവർക്ക് ഈ കോവിഡ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് ഇത് വേഴ്സൺ ചെയ്ത് പണ്ടുണ്ടായതിനെക്കാട്ടിലും കൂടുതലായ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയും സാധ്യതയുള്ളതാണ്. അതുകൂടാതെ തന്നെ ന്യൂറോളജിക്കൽ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അത് ഡോക്ടർ രൂപചന്ദ് ശരി കൊണ്ട് വർണ്ണിക്കാം. മൾട്ടിപ്പിൾ ഓർഗാൻസിനെ നമുക്കിത് ബാധിക്കാം. അണ്ടർലൈൻ ഡിസീസ്, ഉദാഹരണത്തിന് ഡയബറ്റീസ് ഉണ്ടായിരുന്ന രോഗി കോവിഡിന് ശേഷം കൺട്രോൾ ഇല്ലാതെ വരുന്നു. അതുപോലെ തന്നെ സ്ട്രോക്ക് അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ചും ഡോക്ടർ പറയും. കാർഡിയാക് ഡിസീസസിന് ചാൻസ് കൂടുതലായിട്ട് വരിക. ഉദാഹരണത്തിന് ഒരു ഈ ബ്ലഡിലുണ്ടാകുന്ന ഒരു വൺ ഓഫ് ദി ഡെഡ്ലിയസ്റ്റ് കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ കൊയാഗബിലിറ്റി കൂടുക എന്നുള്ളതാണ്. ബ്ലഡിലെ ക്ലോട്ട്സ് കൂടുതലുണ്ടാവാൻ സാധ്യതയും നമുക്ക് ഹാർട്ടിന് അവനെ അറ്റാക്ക് വരെ ഉണ്ടാകാവുന്നതും ലങ്സിലോട്ട് തന്നെ രക്തത്തോടെ കുറവുണ്ടായി ശ്വാസം മുട്ടുണ്ടായി മരണം സംഭവിക്കാനൊക്കെ സാധ്യതയുള്ള. ഇങ്ങനെ പറഞ്ഞ് നമുക്ക് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനിൽ ഭയാനകം ഞാനത് ഇതിപ്പെടുത്തുകയല്ല. പക്ഷേ നമ്മൾ അറിഞ്ഞിരുന്നല്ലോ ഗുണം, നമുക്ക് കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പാരാമീറ്റർസ് ചെക്ക് ചെയ്ത് നോക്കാമല്ലോ, നമുക്കിതൊക്കെ ഉണ്ടോ. നോക്കിയതിന് ശേഷം നമുക്കൊരു ഒരു ചെക്കപ്പ് നടത്തിയിട്ട് ഇതൊന്നും ഇല്ല, എനിക്ക് ഈ പാരാമീറ്റേഴ്സ് ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ അവെയർനെസ് ഓഫ് ദ കോംപ്ലിക്കേഷൻ നമുക്ക് വളരെ നല്ലതായിരിക്കും. ഇതാണ് ഇൻ ഷോർട്ട് നമ്മൾ കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻസ്. വെരി ട്രൂ ഡോക്ടർ, അവെയർനെസ് ഓഫ് ദ കോംപ്ലിക്കേഷൻ ഇസ് ഡെഫിനറ്റ്ലി നെസസറി. അത് എങ്ങനെ നേരിടണം എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്രാജുവലി വിൽ ബി ടേക്കിംഗ് അപ്പ് ഈച്ച് ഓഫ് ദീസ് ടോപ്പിക്സ്. ആസ് നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണോ അറിയേണ്ടത്, കൂടുതൽ അറിയേണ്ടത്, പ്ലീസ് പുട്ട് ഇറ്റ് ഇൻ ദ കമൻറ്റ് സെക്ഷൻ. വി വിൽ ബി ടേക്കിംഗ് അപ്പ് ദോസ് ക്വയറീസ്. മൂവിംഗ് ഓൺ ടു യു ഡോക്ടർ ഷിജു, ബീങ് എ സ്പെഷ്യലിസ്റ്റ് പീഡിയാട്രീഷ്യൻ, ലെറ്റ് മീ ആസ്ക് യു, പോസ്റ്റ് കോവിഡ് എന്നുള്ള ടോപ്പിക് എടുക്കുമ്പോൾ വാട്ട് ആർ ദ ലോങ് ടേം ആഫ്റ്റർ എഫക്ട്സ് ഓർ കോംപ്ലിക്കേഷൻസ് കുട്ടികളിൽ മെയിനായിട്ട് കണ്ടുവരുന്നത്? ഇൻ ചിൽഡ്രൻ ബേസിക്കലി ഇപ്പം OPD കണ്ടുവരുന്ന കുഞ്ഞുങ്ങളിൽ കാണുന്ന ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ കാണുന്ന കോംപ്ലിക്കേഷൻസ് ബേസിക്കലി ഇസ് എക്സാക്ട്ലി വാട്ട് ഹീ സെഡ് ഇസ് ഫെറ്റീഗ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ കൂടുതലും അധികം ഫിസിക്കൽ ആക്ടിവിറ്റിയിലേക്ക് പോകുന്നില്ല. നൗ ദേർസ് വൺ മോർ ദാറ്റ് ഇസ് മെൻഷൻഡ്, ഇറ്റ്സ് കോൾഡ് എ ബ്രെയിൻ ഫോഗ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളിലൊരു ഒരു ഇൻആക്ടിവിറ്റി, ഒരു ഭയങ്കരമായിട്ടൊരു ലേസിനെസ് കയറി വരുന്ന ഒരു സിറ്റുവേഷൻ. ബട്ട് അതിന് കുറച്ച് പേപ്പേഴ്സൊക്കെ മെഡിക്കലി അവർ ലിറ്ററേച്ചറിൽ ഇട്ടിട്ടുണ്ട്. ബട്ട് ദ തിങ് ഈസ് ദാറ്റ് ദർ ഇസ് നോ വാലിഡ് പ്രൂഫ് ടു ഇറ്റ്. വി കനോട്ട് പ്രൂവ് സച്ച് എ പോയിൻറ്റ് ടു ഇറ്റ്. ഇറ്റ് ക്യാൻ ബി എ ബിഹേവിയറൽ ഇഷ്യൂ, ഇറ്റ് മേ നോട്ട് ബി ആക്ച്വലി എ പ്രോബ്ലം. ഐ മീൻ ഇറ്റ് മേ നോട്ട് ബി എ ഡിസീസ് ആസ് സച്ച്, ഇറ്റ് മേ ജസ്റ്റ് ബി എ ബിഹേവിയറൽ ഇഷ്യൂ. അപ്പോൾ ദീസ് ആർ ദ തിങ്സ് ദറ്റ് ആർ മോസ്റ്റ് കോമൺലി സീൻ. ചിൽഡ്രൻ ബിക്കമിങ് മോർ ഓഫ് എ സെഡൻട്രി ലൈഫ് സ്റ്റൈൽ, ദേ ടെൻ ടു മോർ സിറ്റ് ബാക്ക് അറ്റ് ഹോം. വെളിയിലിറങ്ങി കളിക്കുന്നതിന് പകരം, വെളിയിലിറങ്ങി ബാക്കി പിള്ളേരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിന് പകരം, ദേ പ്രിഫർ ടു സിറ്റ് മോർ ഇൻ ഫ്രണ്ട് ഓഫ് ദ ടെലിവിഷൻ ഓർ ഇൻ ഫ്രണ്ട് ഓഫ് എനി മീഡിയ ഡിവൈസസ്. ദാറ്റ് ഈസ് മോർ ദ കോംപ്ലിക്കേഷൻസ് കുഞ്ഞുങ്ങളിൽ കാണുന്നത്. നൗ ദി അതർ തിങ് ഈസ് എക്സാജറേഷൻസ് ഓഫ് ഓൾ ദ ഡിസീസസ് ദാറ്റ് ദ ചൈൽഡ് ഓൾറെഡി ഹാഡ്. ലൈക്ക് ആ കുഞ്ഞ് ആസ്മാറ്റിക് ആയിരുന്നെങ്കിൽ അത് വേഴ്സൺ ആവുക എന്നുള്ള സിറ്റുവേഷൻസ്, ഡയബറ്റിക് ആയിരുന്നെങ്കിൽ അത് വേഴ്സൺ ആവുക. കൂടുതലും ഇതൊക്കെയായിരുന്നു ചിൽഡ്രനിലധികം കോവിഡ് ഇറ്റ് ഡിഡ് എഫക്ട്. സെക്കൻഡ് വേവ് ആയപ്പോഴത്തേക്ക് എഫക്റ്റ് ചെയ്തു,
But by God's grace, not many children were affected. The death rates were very less, and somehow the next generation happened to just cross through. We do not know what is going to happen in the future. We are all waiting. It's not, we are all actually waiting to see what is going to happen. Yes. It takes a lot more studies for, you know, all this to come out in literatures and for to know what's actually going on around the whole world. Yes. But in this part of the world, it's more of the fatigue, exaggeration of all the diseases that were actually present, and this thing called this brain fog, meaning that sort of switching to a sedentary lifestyle. അതാണ് കുഞ്ഞുങ്ങളിൽ ഇവിടെ കൂടുതലും കാണുന്നത്. ഡെഫിനറ്റ്ലി ജസ്റ്റ് ആസ് ഡോക്ടർ സെഡ്, പോസ്റ്റ് കോവിഡ് എന്നുള്ള ടോപ്പിക് എടുക്കുമ്പോൾ ഇറ്റ് ഇസ് ഡെഫിനറ്റ്ലി വെരി അൺസേർട്ടൺ. വി ആർ സ്റ്റിൽ ഗോയിങ് ത്രൂ ദിസ് ഫേസ്. വി വിൽ നോ ഓൺലി ഗ്രാജുവലി വാട്ട് ഈസ് കമ്മിങ് അപ്. യെസ്. സോ ഹിയർ ഇൻ ദി കമൻറ്റ് സെക്ഷൻ വി ഹാവ് അ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അപ്, വിച്ച് ഇസ് ഓൾറെഡി ആൻസേർഡ് ഐ സപ്പോസ്. ശ്രീജ ശ്രീധരൻ ഹാസ് ആസ്ക്ഡ്, വാട്ട് ആർ ദ പോസ്റ്റ് കോവിഡ് 19 കോംപ്ലിക്കേഷൻസ് ഇൻ ചിൽഡ്രൻ, ഹൗ ലോങ് വിൽ ഇറ്റ് എഫക്ട് ഇസ് എ ക്വസ്റ്റ്യൻ ഷി ഹാസ് ആഡഡ്. Yeah, these now brain fog is something that as I told you, it's not a disease that can be you know, treated with a medicine. It's basically all training of children. ഇപ്പം അവരായിരുന്ന ഒരു ലൈഫ് സ്റ്റൈൽ, ഈ കഴിഞ്ഞ രണ്ട് വർഷമായിരുന്ന ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ അവരെ മാറ്റി കൊണ്ടുവരണമെങ്കിൽ തന്നെ ഇറ്റ് ടേക്സ് ട്രെയിനിങ് ബൈ ദ പേരൻസ്, ഇറ്റ് ടേക്സ് ട്രെയിനിങ്. നൗ ദ സ്കൂൾസ് ഹാവ് സ്റ്റാർട്ടഡ് ഓപ്പണിങ് അപ്പ്. അപ്പം ദാറ്റ് ഈസ് മോർ ഓഫ് വാട്ട് ഈസ് യുനോ ദ മെയിൻ സ്ട്രാറ്റജി ഇതിനു വേണ്ടിയുള്ളത്, ബ്രെയിൻ ഫോഗിന്. ഇപ്പോൾ ബാക്കിയുള്ള കോംപ്ലിക്കേഷൻസ് ബേസിക്കലി ഇതൊക്കെ തന്നെയാണ്. ദർ ഇസ് നത്തിങ് എൽസ് ദാറ്റ്സ് ട്രബ്ലിംഗ് റൈറ്റ് നൗ. ആൻഡ് ഹൗ ലോങ് ഇറ്റ് വിൽ ലാസ്റ്റ് ഈസ് എ ക്വസ്റ്റ്യൻ. 3 months, 6 months ഈസ് വാട്ട് എവ്രിബഡി ഈസ് സെയിങ്. ലൈക്ക് ദി എഫക്ട്സ്, ദി ആഫ്റ്റർ എഫക്ട്സ് ഓഫ് കോവിഡ് ഇറ്റ് സെൽഫ്, ഇറ്റ് ഗിവ്സ് യു എൻ ഇമ്മ്യൂണിറ്റി ഓഫ് 3 to 6 months എന്ന് പറയപ്പെടുന്നു. ബട്ട് ദീസ് ആർ ഓൾ സ്പെക്യുലേഷൻസ്, ദീസ് ആർ ഓൾ തിയറീസ്. വി ഹാവ് ടു വെയിറ്റ് ആൻഡ് വാച്ച് what actually happens. Studies have to come out. Vaccinations kazhinjittundavunna study, yes. Vaccinations kunjungale cheythu kazhinjittulla study. So all these things are still going on. Yes. What we have with us right now is what we are seeing in front of us. Nammal ivide kaanunna kunjungalile karyangal maatrame namakku you know, you can give an opinion. Yes. What's happening around the world, totally different circumstances, totally different situations, totally different strategies being used. Adil, we cannot comment about it. But yes, as of now, 2 years into this one, I think we are going good. I think children are coming out of it. Yes. Schools, onnu thodangumbodhekku, I believe it will all, you know, get better faster. Yes. I think that answers that query from the comment section. And definitely, it still is a question mark. How long is still a question mark. And we will want to know your advice, your suggestions for how to handle the fatigue in children. We'll come to it. Let me come on to Dr. Roopchand. Yes. So, being a neurologist, let me ask firstly, what are the neurological manifestations of COVID-19? At this outset, I would like to say that lungs കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അഫക്റ്റഡ് ആവുന്നത് ന്യൂറൽ സിസ്റ്റം ആണെന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ ദ മോസ്റ്റ് അവൈലബിൾ സ്റ്റഡീസ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബൌട്ട് 90% വിൽ ബി സഫറിങ് ഫ്രം ഫറ്റീക്ക്. 90% ആലോചിക്കണം. കോവിഡ് വന്ന 90% ആൾക്കാർക്ക് ഈ ഫറ്റീക്ക് എന്ന് പറയുന്നത് വരുന്നുണ്ട്. അത് പലപ്പോഴും 3 മാസത്തിൽ മുകളിലേക്ക് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നമുക്ക് പഠനങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഒ പിയിൽ വരുന്ന രോഗികളിലാണെങ്കിലും. രണ്ടാമത് കാണുന്നത് പ്രത്യേകിച്ചും വലിയവരിലും അതുപോലെ തന്നെ ഡോക്ടർ ഷേജു പറഞ്ഞ പോലെ ഒരു പക്ഷേ അതിൻ്റെ തന്നെ ഒരു വകഭേദമാകാം, ദ മെൻ്റൽ ക്ലൗഡിങ് എന്ന് പറയുന്ന കുട്ടികളിൽ കാണുന്നത്. മെമ്മറി ഫോക്കസ് അസോസിയേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതിരിക്കുക, ഓർത്തു വെക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുക, അത് ഏതാണ്ട് 75% ആൾക്കാർക്ക് വരുമെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. മൂന്നാമത് തലവേദനകളാണ്. ഏതാണ്ട് 50%, 50% ഓഫ് ദം വിൽ ബി സഫറിങ് ഫ്രം സം സോർട്ട് ഓഫ് ഹെഡ് ഏക്ക്. അത് ചിലർക്ക് മുൻപ് മൈഗ്രെയിനോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തലവേദനകൾ ഉണ്ടായിരുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടുതലായിട്ടുള്ള പ്രകടനമാകാം, അല്ലെങ്കിൽ പുതിയതായി വീണ്ടും തലവേദന ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീടുള്ളത് സീരിയസ് കോംപ്ലിക്കേഷനുകളാണ്. സീരിയസ് കോംപ്ലിക്കേഷനുകളെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് മാനസികാരോഗ്യത്തെ ബാധിക്കുന്നത്, രണ്ട് സ്ട്രോക്ക്. സ്ട്രോക്ക് തന്നെ
ഈ മുൻപ് ഡോക്ടർ രാഹുൽ പറഞ്ഞതുപോലെ രക്തം ശരീരത്തിൽ കട്ടപിടിക്കാനുള്ള ടെൻഡൻസി കോവിഡ് വന്നവരിൽ കൂടുതലായി കാണുന്നുണ്ട് അതുകൊണ്ട് തന്നെ മറ്റു കോംപ്ലിക്കേഷനുകളൊന്നും ഷുഗറോ പ്രഷറോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഇല്ലാത്തവരിൽ കൂടുതൽ സ്ട്രോക്ക് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട് അത് അതിൻ്റെ ഒരു ശതമാന കണക്ക് പറയുകയാണെങ്കിൽ ഏതാണ്ട് 1-2% വരെ ആൾക്കാർക്ക് കോവിഡ് വന്നവരിൽ ഉണ്ടാകാമെന്നുള്ളതാണ് മൂന്നാമത് തലച്ചോറിലേക്കുണ്ടാകുന്ന ബ്ലീഡിംഗ് ആണ് അതും ഏതാണ്ട് 0.5% മറ്റ് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ചെറുപ്പക്കാരിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട് പിന്നെ ഉണ്ടാകുന്നതാണ് മാനസിക പ്രശ്നങ്ങൾ അത് വളരെ കൂടുതലാണെന്ന് പറയാം ഏതാണ്ട് 30% ആൾക്കാർക്കെങ്കിലും ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷൻ ഈ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട് അത് കോവിഡ് ഉണ്ടാകുന്നവരിലും അതുപോലെ തന്നെ ഈ കോവിഡ് കാരണമുണ്ടായ ലോക്ക്ഡൗണിലൂടെ നമ്മൾ ഒരുപാട് നാൾ അകത്തിരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടും വരുന്നുണ്ട് ഇപ്പോൾ ഒരു ലേമൻ ടേം തന്നെ ഇരുന്നുണ്ട് കേവ്മാൻ സിൻഡ്രോം നമ്മൾ പുറത്ത് ആളുകളെ കാണാതെ ഉള്ളിലിരുന്ന് എല്ലാം വർക്ക് ഫ്രം ഹോമാണ് അതിനുശേഷം വീണ്ടും ഒരു സോഷ്യൽ ഇൻ്ററാക്ഷന് പലർക്കും ഭയങ്കര മടിയാണ് അതിന് വളരെ ആങ്സൈറ്റി പാനിക് അറ്റാക്കുകൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് അപ്പം ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് ന്യൂറോളജിക്കലി ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് പോസ്റ്റ് കോവിഡ് കോംപ്ലിക്കേഷൻസ് ഡോക്ടർ ഇപ്പോൾ മൂന്ന് പേരും നിങ്ങളിവിടെ മെൻഷൻ ചെയ്ത ഒരു കോമൺ കാര്യം ഫറ്റീഗ് എന്നുള്ളതാണ് അപ്പോൾ ഇപ്പം ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലിരുന്ന് ഒരുപാട് മടി പിടിച്ച ആളുകളുണ്ട് അപ്പം എപ്പോഴും ഫറ്റീഗിനെ നമുക്ക് കോവിഡിന് ശേഷമുള്ള ഒരു പ്രശ്നമായിട്ട് നമുക്കത് എപ്പോഴും കരുതാൻ സാധിക്കുമോ അതോ എങ്ങനെയാണ് മെഡിക്കലി ഹൗ നമുക്ക് ഫറ്റീഗ് ഉണ്ട് അത് വി ഹാവ് ടു അപ്രോച്ച് എ ഡോക്ടർ വി ഹാവ് ടു ടേക്ക് ഇറ്റ് സീരിയസ്ലി അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചോദ്യം 2 വർഷമായിട്ട് നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ പുറത്തുനിന്ന് ഇറങ്ങാതിരിക്കുന്നതൊക്കെ ഒരു മടി ഉണ്ടാകുക അതാണോ ഈ അസുഖത്തിന് ശേഷം ഉണ്ടാകുന്നതാണ് സി ഒരു രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് രണ്ടും ഇന്നത്തുള്ളതാണ് പക്ഷേ നമുക്കിപ്പം അസുഖത്തിന് ശേഷം ഉണ്ടാകുന്ന മടി നമ്മൾ പറയുന്നത് പോലെ സിംപ്റ്റം അല്ല അത് ലൈക്ക് യു ആർ നോട്ട് ഏബിൾ ടു ഗോ ടു വർക്ക് ഇപ്പോൾ ഉദാഹരണം ആലോചിച്ച് നോക്കി നമ്മളിപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന നോൺ എക്സ്പാക്ട് ഒരാൾക്ക് നമുക്കറിയാം നമുക്ക് ജോലിക്ക് വേണ്ട ആവശ്യം എന്താണ് അപ്പം നമ്മളിവിടെ വരുന്നതിൽ ഒരു പക്ഷേ സിക്ക് ലീവ് എടുക്കുന്നതിൽ എത്ര കുറവായിരിക്കും നമ്മളെടുക്കുക നമ്മളിവിടെ വരുന്നതിന് ജോലി ചെയ്യാനായിട്ടല്ലേ അങ്ങനെ വരുന്ന നമ്മുടെ സമൂഹത്തിൽ ഒരു ക്ഷീണം മടി പിടിച്ച് ജോലിക്ക് പോകാതിരിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഫറ്റീഗ് എന്നുള്ള സിംറ്റമായിട്ട് അസുഖത്തിൻ്റെ സിംറ്റമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത് അല്ലാതെ നമുക്കൊരു മടി എന്ന എലമെൻ്റ് അല്ല മടി എന്ന എലമെൻ്റ് ഉണ്ട് ഡെഫിനറ്റ്ലി എല്ലാ ആക്ടിവിറ്റീസിനും നമുക്ക് പൊതുവേ നമ്മൾ അകത്തായി അല്ലെങ്കിൽ അടച്ചു കൂട്ടി ജീവിതം നയിക്കേണ്ടി വന്നതുകൊണ്ടും എല്ലാം നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യേണ്ടി വന്നതുകൊണ്ടും ഉണ്ടാകുന്ന ഒരു ഒരു ചേഞ്ച് ഉണ്ടാകും ഡെഫിനറ്റ്ലി അത് കൂടാതെ തന്നെ ബോഡിക്ക് ഫറ്റിക്കബിലിറ്റി എന്ത് ഓരോ കാര്യവും ചെയ്യാനുള്ള ഒരു ശേഷിക്കുറവ് അത് നമുക്കുണ്ടാകുന്നുണ്ട് അത് ഈ അസുഖത്തിൻ്റെ കോംപ്ലിക്കേഷനാണ് അത് മറ്റേതുപോലെ അല്ല ഉദാഹരണത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഒരു ജിം ഇൻസ്ട്രക്ടർ ഞാൻ ഉദാഹരണം പറഞ്ഞത് ഒരു ജിം ഇൻസ്ട്രക്ടർ സി ഇമാജിൻ പുള്ളിക്കാരി ലേഡി തന്നെയാണ് സ്റ്റഡിയാണ് പുള്ളിക്കാരുടെ സ്റ്റോറിയുണ്ട് പുള്ളിക്കാരിക്ക് എന്ത് ആക്റ്റീവായിട്ടായിരിക്കണം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ അങ്ങനെ വന്ന് പുള്ളിക്കാരി കോവിഡ് വരുന്നു കോവിഡ് വന്നതിന് ശേഷം ശരിയാണ് മടിയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ജിം ഇൻസ്ട്രക്ടർ പോവാതിരിക്കുക ജിമ്മിൽ ഇല്ല പക്ഷേ ഷീ ഈസ് നോട്ട് ഏബിൾ ടു 6 മാസമായിട്ടും പോകാൻ കഴിയുന്നില്ല കാരണം എന്താണ് അതാണ് ക്ഷീണം അപ്പം സോ ആ ഫറ്റീഗബിലിറ്റി എന്നുള്ളത് നമുക്ക് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ നമുക്കൊരു ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോയി ജീവിക്കാൻ കഴിയാത്ത വിധത്തിലുണ്ടാകുന്ന ക്ഷീണമാണ് അതുകൊണ്ടാണ് അത് സിഗ്നിഫിക്കൻ്റ് ആവുന്നത് തന്നെ ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ ഒക്കെ പറയുന്ന ഒരു കംപ്ലയിൻറ്റ് എന്നും പറഞ്ഞ് നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നോ അല്ലെങ്കിൽ അത് മറികടന്ന് ജീവിക്കാൻ പറ്റത്തില്ലെന്നുള്ളതല്ല പക്ഷേ ഇതാണ് ഉണ്ടാകുന്നത് അത് നമ്മൾ അറിഞ്ഞിരിക്കും അപ്പം നമുക്കൊരു ക്ഷീണം വരുമ്പോൾ ഉടനെ വേറെ എന്തെങ്കിലും ആയിരിക്കുമോ എന്ന് സംശയം വേണ്ട ഇത് തന്നെയാണ് മോസ്റ്റ് കോമൺ സിംപ്റ്റം അത് ആക്ച്വലി അത് അത് അപ്രൂ അത് കവർ ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാനും കഴിയും അല്ലാതെ ഭയപ്പെട്ടിരിക്കേണ്ടത് ഒരു സിംപ്റ്റം അല്ല ഡെഫിനറ്റ്ലി അത് കവർ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ ഫറ്റീഗ് കംപ്ലയിൻറ്റ് ചെയ്തുകൊണ്ട് ക്ലിനിക്കിൽ വരുന്ന ഒരു പേഷ്യൻറ്റിന് വാട്ട് വുഡ് യു ഇമ്മീഡിയറ്റ്ലി റെക്കമെൻഡ് ഡെഫിനറ്റ്ലി ഒരു പോസ്റ്റ് കോവിഡ് കോംപ്ലിക്കേഷൻസിനുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഒന്നും അങ്ങനെ അധികം സ്റ്റഡീസ് ഒന്നും പ്രൂവൺ ആയിട്ട് വന്നിട്ടില്ല ഇത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു റിയാക്ഷൻ്റെ ഭാഗമായിട്ട് വന്ന ചേഞ്ചാണ് യു ഗീവ് സം ടൈം മോർ ആക്റ്റീവ്ലി ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് വരണം ഞാൻ പറയാം നമ്മളുടെ ഇതിനകത്ത് ആക്ച്വലി നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ പറയുന്നത് തന്നെ ഫോർ ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് അപ്പം ഐ തിങ്ക് മേ ബി കോവിഡ് ഈസ് വൺ ഐ ഓപ്പണർ നമുക്ക് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് വൈ ഡോണ്ട് വി നൗ തിങ്ക് അബൌട്ട് ലീവിങ് ഹെൽത്തി റാദർ ദാൻ ഒരു ഡിസീസ് ഉണ്ടോ എന്ന് നോക്കുന്നത് ഞാനൊരു ഉദാഹരണം പറയാം നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് ഡോക്ടറെ നോക്കിയതിൽ അസുഖം വല്ലതും ഉണ്ടോ എന്ന് നോക്കാനായിട്ടാണ്
അപ്പോൾ അസുഖമുണ്ടോ എന്നുള്ളതായിരുന്നു നമ്മുടെ കാഴ്ചപ്പാട്. അറ്റ്ലീസ്റ്റ് ഇതൊരു ഐ ഓപ്പണറാണ്. നമ്മൾ മാറുക, നമുക്ക് അസുഖമില്ലായ്മ അല്ലെങ്കിൽ നോർമൽ ഹെൽത്തിൽ കഴിയുക എന്നൊരു വേർഡിലേക്ക് നമ്മൾ വരണം. അപ്പോൾ അതിന് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അതായിരിക്കും നമ്മൾ ഫസ്റ്റ് പറയുക ഇനി മുതൽ. ഒരു പക്ഷേ ഇതായിരിക്കട്ടെ അതിന് തുടക്കം എന്ന് ഞാൻ കരുതുന്നു. പണ്ട് നമ്മൾ ഒരു ഹാർട്ട് അറ്റാക്ക് പേഷ്യൻറ്റിനോട് പറയുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് പേഷ്യൻറ്റ് വരുമ്പോഴോ ഒക്കെ നമ്മൾ പറയാറുള്ളത്. അതിന് പകരം നമുക്ക് ഇനി ഇത് യൂസ് ചെയ്യേണ്ടി വരുന്ന എല്ലാവർക്കും, സമൂഹം മുഴുവൻ പഠിക്കേണ്ട ഒരു ഒരു ലെസൺ ആയിരിക്കണം നമ്മൾ മുമ്പോട്ട് പോകാൻ. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ ഈ ഹെൽത്തി ലൈഫ് സ്റ്റൈലായിരിക്കും ദ ഫസ്റ്റ് അഡ്വൈസ് നമുക്ക് ഫാറ്റിഗേറ്റഡ് പേഷ്യൻറ്റ് വരുമ്പോൾ നമ്മൾ ചെയ്യുക നോർമലി. Doctor, so taking the case of children, appa kuttigalil fatigue, it is also a behavioral change that has occurred. ഈ ഒരു കഴിഞ്ഞ 1.5 years ആയിട്ട് ഡെഫിനറ്റ്ലി ഐ തിങ്ക് ദർ വുഡൻ്റ് ബി എനി വൺ ഹൂസ് ബിഹേവിയർ ഹാസ് നോട്ട് ചേഞ്ച്. ലൈഫ് സ്റ്റൈൽ, യു നോ ദ മെൻറ്റാലിറ്റി ഓഫ് ടേക്കിംഗ് തിങ്സ് ഹാവ് ഓൾ ചേഞ്ച്ഡ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്ന മാറ്റങ്ങളിൽ ഇറ്റ് ഈസ് ഫറ്റീഗ് ഓർ ദ കംപ്ലൈനിങ് ഓഫ് ടയേർഡ്നെസ് പ്രോബബ്ലി സംതിങ്. എന്തെങ്കിലും ഒരു വർക്ക് കൊടുക്കുമ്പം പെട്ടെന്ന് ടയേർഡ് ആണ് എന്ന് പറയുന്ന ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ ഹൗ ടു ഹാൻഡിൽ ദാറ്റ് ഇൻ ചിൽഡ്രൻ, ഹാൻഡിൽ ദിസ് വൺ ആസ്പെക്ട്. ഇപ്പോൾ ഫോർ ദിസ് ക്വസ്റ്റ്യൻ നമുക്കൊരു കാര്യം ചെയ്യാം. ദിസ് ഇസ് വിൽ ജസ്റ്റ് മേക്ക് ഇറ്റ് ഇൻ ടു ടു ഏജ് ഗ്രൂപ്പ്സ്. ഓക്കെ. അപ്പം ഞാൻ കാണുന്ന കുഞ്ഞുങ്ങളിൽ കൂടുതലും ഇപ്പോൾ കോവിഡ് കഴിഞ്ഞിട്ട് വരുന്ന കുഞ്ഞുങ്ങൾ മേ ബി 1 month back, 2 months back എന്ന് പേരൻസ് പറഞ്ഞുകൊണ്ട് വരും. ഫറ്റീഗ് ആസ് സച്ച് ഇസ് നോട്ട് എ കംപ്ലൈൻറ്റ്. അവരൊരിക്കലും പറയത്തില്ല കുഞ്ഞ് ഭയങ്കര ക്ഷീണമായിട്ട് എപ്പോഴും കിടപ്പാണെന്നുള്ള ഒരു ഒരു കംപ്ലൈൻറ്റായിട്ട് അത് വരത്തില്ല. ഓക്കെ. പക്ഷേ വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവൻ മടി പിടിച്ചിരിക്കുകയാണ്. അവനൊരു സൈഡിൽ വലിയ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. ബട്ട് നമ്മൾ കുഞ്ഞിനെ എക്സാമിൻ ചെയ്യുമ്പോഴത്തേക്ക് ദിസ് അബ്സല്യൂട്ട്ലി നോ പ്രോബ്ലം. നമ്മളായിട്ടുള്ള ഇൻട്രാക്ഷനിലും കുഴപ്പമില്ല, വേറെ ഒന്നത്തിലും കുഴപ്പമില്ല. അപ്പോൾ അതിനുവേണ്ടി വാട്ട് വിൽ ഡു ഈസ് രണ്ട് ഏജ് ഗ്രൂപ്പായിട്ട് ഇസ് ദിസ് ഒരു 1 to 3 years ഓഫ് ഏജ് ഗ്രൂപ്പുള്ള കുഞ്ഞുങ്ങളും പിന്നെ അതിന് മേളിലോട്ടുള്ള കുഞ്ഞുങ്ങളും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. സോ വാട്ട് ഹാപ്പൻസ് ഇൻ ദിസ് 1 to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ഇഫ് ദേ ഹാവ് ഹാഡ് കോവിഡ് അവർ ആ ഒരു 2-3 days ഓഫ് ഫീവർ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും വരുന്നില്ല, കോവിഡ് ഇൻറ്റൻസ് ആവുന്നില്ല, അത് കഴിഞ്ഞാൽ പിന്നെ ദേ ആർ ബാക്ക് ടു ദെയർ നോർമൽ ആക്ടിവിറ്റീസ്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ ആക്ച്വലി വാട്ട് ഐ സേ ഈസ് ദ ബേണിങ് വിത്ത് എനർജി, ദ ബോയിലിങ് വിത്ത് എനർജി. അവർക്ക് ഓട്ടമോ ഓട്ടമായിരിക്കും. സോ ദേർ ഇസ് നോ ഫെറ്റീഗ് ഓവർ ദെയർ. സി ഹൗ യു അണ്ടർസ്റ്റാൻഡ് ഫെറ്റീഗ് ഇൻ ചിൽഡ്രൻ ഇസ് ബേസിക്കലി ബൈ ദെയർ ആക്ടിവിറ്റി ലെവൽ. നമ്മൾ പേരൻസിനോട് ചോദിക്കുന്ന കാര്യങ്ങൾ ഇപ്പം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞുതരാനൊക്കത്തില്ല ഫറ്റീഗാണ് ക്ഷീണമാണെന്ന് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ. നമ്മൾ അവരുടെ ആക്ടിവിറ്റി ലെവൽ വീട്ടിൽ മനസ്സിലാക്കുമ്പോൾ പേരൻസിനോട് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പഴയ പോലെ ഓട്ടവും ചാട്ടവും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ഡെഫിനറ്റ്ലി ദർ. ഇനി ഒരു ഇച്ചിരി കൂടെ മേളിലോട്ട് കയറിക്കഴിഞ്ഞാൽ ബേസിക്കലി മീഡിയ ഡിവൈസസ് ഉപയോഗിച്ച് തുടങ്ങിയ കുഞ്ഞുങ്ങൾ ആ ഒരു ഏജ് ഗ്രൂപ്പാണ് ഒരു 3 and above കയറിപ്പോകുന്നത്. യെസ് 2-year-old ഉപയോഗിക്കുന്നുണ്ട്, ബട്ട് ഐ എം ഗ്രൂപ്പിംഗ് ഇറ്റ് സോ ദാറ്റ് ഇറ്റ് ബിക്കംസ് ഈസിയർ ടു ഡിവൈഡ് ദോസ് ചിൽഡ്രൻ. ഓക്കെ. 3 എന്നൊരു ഏജ് ഗ്രൂപ്പ് മേളിലോട്ട് കയറുമ്പോഴത്തേക്ക് ദർ മോർ അബ്സെസ്ഡ് വിത്ത് യുവർ മീഡിയ ഡിവൈസസ്. ആൻഡ് ഐ ഈവൻ ഹാഡ് എ ചൈൽഡ് ഹൂ 2.5 years old ഹൂസ് ഓൺ പ്ലേ സ്റ്റേഷൻ. ഐ മീൻ ദാറ്റ് ഈസ് ദ ഹൈറ്റ്സ്. അതൊക്കെയാണ്, അത്രയുമാണ്. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞിനോട് ഇഫ് യു ടെൽ ഹിം എ ഡെയിലി ചോർ ജസ്റ്റ് ഗോ ഡു ദാറ്റ്, ദാറ്റ് ചൈൽഡ് ഈസ് ഡെഫിനറ്റ്ലി ഗോയിങ് ടു സിറ്റ് ഇൻ വൺ കോർണർ ആൻഡ് സേ ഐ എം നോട്ട് ഗോയിങ് ടു ഡു ഇറ്റ്. ഹീസ് ബിക്കം സോ യൂസ് ടു ഇറ്റ്. അപ്പോൾ അതാണ് പേരൻസ് കൂടുതലും ഫെറ്റീഗ് അല്ലെങ്കിൽ ഒരു ബിഹേവിയറൽ ഇഷ്യൂ ആയിട്ട് ഇപ്പോഴത്തെ കാലത്ത് കണ്ടുവരുന്നത്. മെനി പേരൻസ് ഡോണ്ട് പുട്ട് ഇറ്റ് ഔട്ട്. നമ്മൾ എടുത്ത് ചോദിക്കുമ്പോഴത്തേക്കാണ് അത് അവരങ്ങനെ ഒരു കാര്യം പറയുന്നത്. അസറ്റ് ചിൽഡ്രൻ ആർ നോട്ട് എഫക്റ്റഡ് മച്ച് ബൈ കോവിഡ്. ദി ആഫ്റ്റർ എഫക്ട്സ് ആർ വെരി വെരി ലെസ് ആൻഡ് ദേ സീം ടു ബി ഗെറ്റിംഗ് ബാക്ക്. ബട്ട് ബിഹേവിയറൽ ഇഷ്യൂസ് ഡെഫിനറ്റ്ലി ആർ എ മേജർ പ്രോബ്ലം. ആൻഡ് യുനോ ഈ ഡോക്ടർ രാഹുൽ പറഞ്ഞ പോലെ ഇറ്റ്സ് ലൈക്ക് ഐസൊലേഷൻ. കുഞ്ഞുങ്ങൾ വെളിയിൽ ലോകം കാണാതെ ഒരു മനുഷ്യനുമായിട്ട് ഇടപെടാതെ ബാക്കി കുഞ്ഞുങ്ങൾ ഓഫ് ദ സെയിം ഏജ് ഗ്രൂപ്പായിട്ട് ഇടപെടാതെ ദർ ഓൾ സ്റ്റക്ക് ആൻഡ് നൗ ദേ ഗോയിങ് ടു ഓപ്പൺ അപ്പ് ഇൻ ടു ദ വേൾഡ് അഗൈൻ. സോ ദാറ്റ് ഈസ് ദ ഹോൾ പ്രോബ്ലം ഇൻ എ ഹോം. ഇപ്പം ഇമാജിൻ ദർ ആർ 2 children. സോ ദേ നോ ഓൺലി ഈച്ച് അതർ. They know that if somebody, if they have a toy, a single toy, they know they share with each other. But they never share it with anybody else from the outside. See, going to play schools, going to schools, this is one of the most important things. Forget the academic side of it. Yes. The most important thing of going to school is learning how to behave in a society, learning how to behave with other children
of different, you know, it may be different classes, different social backgrounds, maybe anything, different races, different countries. So that is the whole point of schools and play schools and these kind of education is also there. But the character development of child of a child is very important. At the school thanne verna saanuvaanu. So athu illathu poyappozhthekku kunjungal kondayikkana oru 2 years is a very very big loss to them. True. it's a giant step now. Innim schoolukalkku face cheyan pona issues mulinum idaanu. And they have to take certain steps for it, you know. Yes. Not only the schools, even the parents at home, they have to be they have to put an extra time for this now. Yes. Karanam ipam Dr. Roopchand parna pole anxiety, stress, COVID karanam joli poi, COVID karanam financial losses undayikkunnathu, COVID karanam deaths in family. It's not only in the parents, the fear is there in the child, it transmits from the parent to the child. Parents, at least they can talk to each other. These children do not, they just listen to it, keep it in their mind, and they just go with it. And the only place that they look for answer is a media. Adum idumayitt avaru uttri confusion aayittu, they don't talk to the parents. Kuchu pillar, what will they talk? They cannot say anything. Parents have a way of releasing it. Children do not have a way of releasing it. Like, you know, a child's brain is very vulnerable. At the same time, it is very, very receptive. It's like a child's brain has the power to learn everything. Oru vayasulla kunjinte brain, the you know, grasping power. Aa kunju padichedukkunna karyangal, it's like a supercomputer. കാണുന്നതും കേൾക്കുന്നതും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചെടുക്കും. ദ ഗുഡ് തിങ്സ് ആൻഡ് ദ ബാഡ് തിങ്സ് ഈവൻ ദ നെഗറ്റീവ് എഫക്ട്സ് അതും പിടിച്ചെടുക്കും. സോ ദാറ്റ് ഈസ് വെയർ ചിൽഡ്രൻ ഹാവ് ദാറ്റ് ഈസ് ദ മാക്സിമം എഫക്ട് ദാറ്റ് വി ഹാവ് സീൻ ഇൻ ചിൽഡ്രൻ റൈറ്റ് നൗ. വി ആർ ഗോയിങ് ടു സീ ദി ആഫ്റ്റർ എഫക്ട്സ് ഓഫ് ഇറ്റ്. ബട്ട് ഐ തിങ്ക് സ്ട്രാറ്റജീസ് വിച്ച് വിൽ ബി പുട്ട് ഇൻ ടു ദ എജ്യൂക്കേഷൻ ആൻഡ് ബൈ പേരൻസ് ടുഗദർ ക്യാൻ യു നോ ഹെൽപ്പ് അസ് ഓവർകം ദാറ്റ് ദിസ് 2 year തിങ് ദാറ്റ് ചിൽഡ്രൻ ഹാവ് അണ്ടർഗോൺ സിറ്റിംഗ് അറ്റ് ഹോം. That is definitely what all of us are hoping, I suppose. Yeah. Would you like to add on in short something to regarding the fatigue aspect? Fatigue again namak adine venangile randayittu thirikkam adine oru physical component undu oru mental component undu. Physically is nammal adha sharirathil undavunna chilappo vedanagal aayirikkum, muscle vedanagal aayirikkum, allengil namak therippo perippo okke aayittu chilappo chilarkku anubhavappadam. ഇതിൻ്റെ കൂടെ കാര്യങ്ങൾ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ഉത്സാഹക്കുറവ്, അതിൻ്റെ കൂടെ പെർവേസീവായിട്ട് നമുക്ക് അല്ലെങ്കിൽ സ്ഥായിയായിട്ട് നമുക്ക് ഒരു മൂഡില്ലായ്മ, മുൻപുണ്ടായിരുന്ന ആ ഒരു എനർജി കിട്ടായ്മ, ഇതാണ് പൊതുവെ ഫറ്റീഗിന് എന്ന് പറഞ്ഞ് നമ്മൾ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ നമുക്ക് പൊതുവെ ഇങ്ങനെ വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അപ്പോൾ മുൻപ് നമ്മുടെ ഡോക്ടർമാർ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ അതിനെപ്പറ്റി കോവിഡ് അനുബന്ധമായിട്ടുള്ള പഠനങ്ങളൊന്നും നിലവിലില്ല. ഉള്ള പഠനങ്ങളെല്ലാം മുൻപ് ഇപ്പോൾ ഇൻഫ്ലുവൻസ പാൻഡമിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഇതുപോലെ തന്നെ, അല്ലെങ്കിൽ ഇതും ഒരുതരം ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം ആണെന്ന് പറയാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, ശാരീരികമായിട്ടുള്ള ചികിത്സകളുണ്ട് ഇതിന്. ശാരീരികമായിട്ടുള്ള ചികിത്സകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യായാമം തന്നെയാണ്. അത് പ്രത്യേകിച്ചും സാമൂഹിക വ്യായാമം. നമ്മൾ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയി എന്തെങ്കിലും വ്യായാമം ചെയ്തിട്ട് കാര്യമില്ല. ഒരു കളികളിൽ ഏർപ്പെടുക. നമ്മൾ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാർ, ഒരു ഷട്ടിൽ ബാഡ്മിൻ്റൺ പോകുന്നു, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോകുന്നു, ക്രിക്കറ്റ്, അവിടെ പ്ലേ എന്നതിലുപരി അതിൻ്റെ കൂടെ തന്നെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷനും വരുന്നുണ്ട്. അതൊരു മാനസിക വ്യായാമം കൂടെ കൊടുക്കുന്നുണ്ട്. രണ്ട്, സ്വയമേ തന്നെ നമുക്ക് കാര്യങ്ങളെ ഫേസ് ചെയ്യാനുള്ള ഒരു ഉൾക്കരുത്തുണ്ടാക്കുക. അത് പലർക്കും പല രീതിയിലായിരിക്കും. ചിലർ പ്രാർത്ഥനകളിൽ കൂടെ കണ്ടെത്തുന്നവരുണ്ടാവും, ചിലർ വായനകളിൽ കൂടെ, ചിലർ ഹോബികളിൽ കൂടെ. അങ്ങനെ രണ്ടാമത്തെ ചികിത്സ അങ്ങനെയാണ്. ചിലർക്ക് ചിലപ്പോൾ സീരിയസ് ആയിട്ടുള്ള കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന രീതിയിലുള്ള ചികിത്സാ പദ്ധതികൾ തന്നെ ചിലപ്പോൾ ആവിഷ്കരിക്കേണ്ടി വരും ഇതിൽ നിന്നും പുറത്തു വരുന്നതിന് വേണ്ടി. മൂന്നാമത് മരുന്ന് ചികിത്സ. Definitely, it was good advice regarding fatigue. We have covered it for a long time. Something very new question has come up, that is probably relating to the new updates that we are seeing in the news.
What is the link between COVID-19 and black fungus? Would you like to address to that? Actually, ഈ ബ്ലാക്ക് ഫംഗസ് ഇൻഫെക്ഷൻ നമ്മുടെ ബിഹാറിൽ എടുക്കുവാണെങ്കിൽ വളരെ റെയറായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ ബ്ലാക്ക് ഫംഗസ് ഇൻഫെക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ ബ്ലാക്ക് ഫംഗസ് ഒരു പുതിയ ഡിസീസ് അല്ല, നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതും നമ്മുടെ നാടുകളിൽ കാണാറുള്ളതുമാണ് യൂഷ്വലി. പക്ഷേ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ കോവിഡ് വന്നതിന് ശേഷമായിട്ട് പലപ്പോഴും ഒരു പക്ഷേ എക്സസ് യൂസ് ഓഫ് സ്റ്റിറോയിഡ്സിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നേസൽ എപ്പിത്തീലിയത്തിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞതുകൊണ്ടായിരിക്കാം വളരെയധികം ഹൈ ഇൻസിഡൻസ് നമുക്ക് കണ്ടുവരുന്നുണ്ട്. അത് പലപ്പോഴും ഒരു പക്ഷേ നല്ല ശതമാനം ആൾക്കാരുടെ പഠനങ്ങൾ തെളിച്ചത് ഈ മാസ്ക് നമ്മൾ യൂസ് ചെയ്യുന്നതിനുള്ള ഹൈജീൻ കുറവും നമ്മൾ വളരെ ഇംപ്രോപ്പറായിട്ടും ക്ലീനും അല്ലാത്തതുമായിട്ട് യൂസ് ചെയ്യുന്ന മാസ്കിൻ്റെത്, പിന്നെ പലപ്പോഴും വളരെ എക്സസായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നീസൽ ഡ്രോപ്സ്. ഇപ്പം നല്ല ശതമാനം ആൾക്കാർക്കും ജലദോഷമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ സ്മെല്ല് പോയത് കൊണ്ടോ നമ്മൾ മൂക്കിൽ ഒഴിക്കുന്ന അൺക്ലീനായിട്ടുള്ളതും അൺഹൈജീനിക് ആയിട്ടുള്ളതുമായിട്ടുള്ള ഡ്രോപ്സ്, ഈ ഒരു സമ്പ്രദായമായിരിക്കാം ഈ ബ്ലാക്ക് ഫംഗസ് കൂടുതലായിട്ട് വരാൻ കാരണമായിരിക്കുന്നത്. ഡെഫിനറ്റ്ലി അത് എല്ലാവർക്കും ഉണ്ടാവുന്നതല്ല, ഒരു പക്ഷേ ഇവിടെ നമുക്ക് റിപ്പോർട്ട് കേസ് എന്ത് കുറവാണ്. നേരെ മറിച്ച് നാട്ടിൽ അങ്ങനെ ആയിരുന്നില്ല. അതിൻ്റെ കാരണം ഒരു പക്ഷേ ഈ മാസ്ക് തന്നെ ഒരു വലിയ റീസണാണ്. എത്ര മാത്രമാണ് റീയൂസ് ചെയ്യുന്നത് നമ്മളിപ്പം തന്നെ കാണാമെങ്കിൽ നമ്മുടെ സ്ട്രാറ്റയിൽ ആദ്യകാലങ്ങളിലൊക്കെ ഇപ്പം കണ്ടില്ലേ വളരെ കുറവാണ്. ഈ ആദ്യകാലങ്ങളിലാണ് നമ്മൾ ഈ മാസ്ക് കിട്ടാനില്ല ഉണ്ടായിരുന്ന സമയത്ത് റേറ്റ് ഭയങ്കര കൂടുതൽ. ആ സമയത്ത് ഈ ആക്ച്വലി നമ്മൾ കളയേണ്ട മാസ്കുകൾ തന്നെ നമ്മൾ റീയൂസ് ചെയ്ത് എത്ര പേർ ഉപയോഗിക്കുന്നുണ്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ടിപ്പിൽ മുഴുവൻ അഴുക്കായിട്ട് തന്നെ നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്നത്, പിന്നെ അതിൽ ആ മോയ്സ്ചർ പറ്റിയിട്ട് പിന്നെ അത് ഉപയോഗിക്കുന്നത്. ഒരു പക്ഷേ ഇതെല്ലാം ആയിരിക്കണം ഈ ബ്ലാക്ക് ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള കാരണം. അതല്ലാതെ ഡയറക്റ്റായിട്ടൊരു റിലേഷൻ ഇത് വരുന്നില്ല. ഇത് അല്ലായിരുന്നെങ്കിൽ ഇത് പുതുതായിട്ടൊരു ഡിസീസ് അല്ല, ഓൾറെഡി ഉണ്ടായിരുന്നു തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഈ കുളത്തിലൊക്കെ കുളിക്കാൻ പോകുന്ന ആൾക്കാരിലൊക്കെ സ്ഥിരമല്ല, എന്നാലും നമ്മൾ കണ്ടുവന്നിരുന്ന രോഗം തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു പക്ഷേ ഈ എപ്പിത്തീലത്തിലുള്ള ഇമ്മ്യൂണിറ്റി ഡിഫറൻസോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന അൺഹൈജീനിക് മെഷേഴ്സ്, അത് മാസ്ക് ആണെങ്കിലും ഡ്രോപ്സ് ആണെങ്കിലും എല്ലാം ആയിരിക്കാം ഒരു പക്ഷേ രണ്ടാമത് ഉണ്ടാകാൻ ഈ ഗ്രൂപ്പിൽ ഉണ്ടാകാനുള്ള കാരണം. ഇപ്പം നോക്കിയാൽ വളരെ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ നാട്ടിൽ പോലും ഈ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നമ്മളിപ്പോൾ ഇച്ചിരി ഹൈജീനിക്കായി നമ്മുടെ മെഷേഴ്സ് നമുക്ക് അറിയാം എന്താണ് കാരണം. വളരെ അധികം അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഈ ഒരു സമയത്ത് വ്യാപിക്കുകയുണ്ടായി, പ്രത്യേകിച്ചും ചികിത്സാ സമ്പ്രദമായിട്ട്. നമുക്കറിയാവുന്നല്ലേ ഓരോ മീഡിയയിൽ വരുന്ന വാർത്ത അനുസരിച്ച് നമ്മൾ ഇങ്ങനെ ചെയ്താൽ കോവിഡ് മാറും, ഇങ്ങനെ ചെയ്താൽ കോവിഡ് വരത്തില്ല, ഇത് കഴിച്ചാൽ, ഇത് ഉപയോഗിച്ചാൽ. അങ്ങനെ ഒരു പക്ഷേ ദിവസം 7-8 തവണ ആവി പിടിക്കുന്ന ആൾക്കാർ, 8-10 തവണ ഡ്രോപ്സ് ഉപയോഗിക്കുന്ന ആൾക്കാർ, അതും എക്സ്പയറി ആയതാണോ എന്നറിയാതെ ലോക്കൽ പ്രിപ്പറേഷൻ ഉപയോഗിക്കുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ലോജിക്കലി ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യൻ ചെയ്യുകയുണ്ടായി. അതിൽ പലതും ഇന്ന് നമ്മളൊന്ന് തിരിച്ചെത്തിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് വിചിത്രമായിട്ട് തോന്നും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നോ എന്ന്. അത്ര രസകരമെന്നിപ്പം പറയാമെങ്കിലും പക്ഷെ അന്ന് നമ്മൾ ചെയ്തുകൂടാതിരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ പഠിച്ചവരും പഠിക്കാത്തവരെല്ലാം. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ ഇത്രയും ഒരു കൂടാൻ കാരണം ഈ നമ്പേഴ്സ്. പക്ഷേ ഇപ്പം ഡെഫിനറ്റ്ലി ഇറ്റ് ഹാസ് കം ഡൗൺ, വളരെ അപൂർവമായിട്ടാണ് നമ്മളിപ്പം കാണുന്നത്. സോ ഡോക്ടേഴ്സ്, എനി അതർ ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ഓർ ഇസ് ഇറ്റ് എ കൺസേണിങ് ഇഷ്യൂ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും വി കൻ ഡു? ഇസ് ദേർ? അല്ലെങ്കിൽ നമ്മൾ മാസ്കുകൾ പ്രത്യേകിച്ചും തുണി മാസ്കുകൾ കഴുകാതെ വീണ്ടും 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 ഉപയോഗിക്കുന്നത് കൊണ്ടും, അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ നേസൽ എപ്പിത്തീലിയത്തിലുണ്ടാകുന്ന ചില വ്യതിയാനങ്ങൾ മൂലമോ ഒക്കെ ആയിരുന്നിരിക്കണം. ഇപ്പോൾ എന്തായാലും അത് വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് അത് ഇപ്പോൾ ഒരു കൺസേൺ അല്ല എന്ന് വേണം കരുതാൻ. ഓക്കെ, സോ ഡെഫിനറ്റ്ലി അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊരു കൺസേൺ ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ലായിരിക്കും. അനദർ ക്വസ്റ്റ്യൻ പ്രോബബ്ലി ടു ഡോക്ടർ ഷിജു. How much will counseling help children and adolescents to surpass the COVID times? COVID times, the post, what the question means is like, how much is counseling going to help in the post-COVID time? Yes. The thing is, depends on the age group of the child. Imagine it's a child who's above 5 years, 6 years. See, it's not counseling that's going to help. See, this is what parents are often running to. This is the concept that is going on right now. As soon as you see a sort of a behavioral change, which may be slightly modifiable at home, we immediately go in for counseling. Achanu amme ennu parnu kaniyal are the
pillars of the family. Yes. All right. So counseling should begin at home. True. It should be represented by what the parents have at home. Yes. Counseling from the outside makes very little difference, especially when it is only such a small problem. നമ്മളൊരു കുഞ്ഞിനെ ഒരു കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ആ കുഞ്ഞിനുണ്ടാവുന്ന ട്രോമാറ്റിക് എക്സ്പീരിയൻസ് പോലും ഐ കനോട്ട് എക്സ്പ്ലെയിൻ, നൈദർ ക്യാൻ ദ പേരൻ്റ് എക്സ്പ്ലെയിൻ. ദ ചൈൽഡ് അണ്ടർഗോസ് എ ചേഞ്ച്, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും, ആൻഡ് ദാറ്റ് ഈസ് ദാറ്റ് ഹി ഓർ ഷീ ഈസ് ബീങ് ലേബിൾഡ്. ഓക്കെ, സോ ദീസ് കൈൻഡ് ഓഫ് തിങ്സ് ആർ നോട്ട് സപ്പോസ് ടു ബി you know, it's not that counseling does not change anything. Counseling does change, but idupolulla cheriya cheriya karyangal should be discussed at home, and more training is to be given by the parents is what I think. The parents have to undergo that change, that you know, kunjangal ipo itrayum dosam veedinathirunna ingane, you know, they were locked up, appo adindeyaaya changes undayittund. And because of the stress in the parents itself, that stress passed on to the yes. children. Okay, appo athrayo ullu adinathu ulla issue ennu manasilakkite parents thanne ad counsel cheythu kunjangale counsel cheythu manasilakkichu kooduthal interact cheyumbodhekkana the problem becomes negligible. Njan parnade the whole thing starts at home. The parents are the ones who need to be you know, given a talk about what should be done next, more than the children. It's the parents who can deal with the children better. True. Me sitting on the outside, any doctor or any psychologist that sitting on the outside has very limited access to the brain of your child. It's the parents who have to deal with it, and it does work. Trust me, parents who have started doing it have seen immense results. ലൈക്ക് കുഞ്ഞുങ്ങളിലെ മീഡിയ ഡിവൈസസിൽ നിന്ന് മാറ്റി പതുക്കെ ബാക്കി വീട്ടിലെ കാര്യങ്ങളിലേക്ക് നീക്കി. ഐവ് സീൻ എ ലോട്ട് ഓഫ് പേരൻസ് ആക്ച്വലി ഇൻഡൾജിങ് ഇൻ ടെല്ലിങ് ചിൽഡ്രൻ ടു ഡ്രോ ഓൾ ഓവർ ദ വാൾസ്. നിങ്ങൾ വരച്ചോ, ഒരു കുഴപ്പമില്ല, മീഡിയ ഡിവൈസസിലേക്ക് ചാടരുത്, ഡു വാട്ട് മേക്സ് യു ഹാപ്പി. പിള്ളേർ ഇമ്പ്രൂവ് ആവുന്നുണ്ട്, ദെയർ സെഡൻട്രി ലൈഫ് സ്റ്റൈൽസ് മാറിയിട്ടുണ്ട്, അവർ മീഡിയ ഡിവൈസസ് കുറയ്ക്കുന്നുണ്ട്. അപ്പം ഇറ്റ്സ് ഓൾ സ്റ്റാർട്ട്സ് ഫ്രം ഹോം. So that is what I would like to tell the parents. Yes, sure. All parents listening to us right now, definitely that was a very relevant advice for the parents. We have many more queries to take up. Queries I think will never end, but we will be back after a very short break. Please do not go anywhere. Stay tuned. Welcome back. You're watching the 50th episode of BMC Global Live Al Hilal Health World. Our discussion, panel discussion with three doctors from Al Hilal is on the topic post-COVID. We took up multiple queries from the comment section. We will go ahead with further queries. Doctor, another question posed by Sharon Francis. She had asked question earlier as well. The question here is, how do you take care of our internal organs post COVID? Do we have to do constant checkup? Is the concern here? Okay, this is the importance of evaluation. So yes, we were discussing that why are we concerned about what why do we have to have a talk at this moment? As I started, during the post COVID times, we must know our the complications we are going to face. So since we have discussed that in the first part, let us see what steps we can do to prevent them. So almost all health centers, including Al Hilal, we have a post-COVID evaluation panel. As I told you, we are expecting certain diseases to come. Say for example, what are the expectations? We know that it most commonly affects the lungs. So namukku oru evaluation panel namukku first namukku oru x-ray. ഉദാഹരണം ഞാൻ എല്ലാവരും എടുക്കണമെന്ന് പറയുന്നില്ല. ഇപ്പം നമുക്കൊരു ചുമയോ അല്ലെങ്കിൽ ചെറിയ ഹോസ്പിറ്റലോ അനുഭവപ്പെട്ട ഒരാളാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഒന്നും പോകേണ്ടി വന്നിരുന്നില്ല, വീട്ടിൽ തന്നെ ആ ട്രീറ്റ്മെൻറ്റ് മാറിയെങ്കിൽ അവരെ ഇത് അന്ന് ആ സമയത്ത് നമ്മൾ ക്വാറന്റൈൻ ആയതുകൊണ്ട് നമ്മൾ ഇവാലുവേറ്റുണ്ടാവില്ല. അവർ ഈ പോസ്റ്റ് കോവിഡ് സമയത്ത് ഒരു എക്സ്റേ എടുത്ത് നോക്കുക. അതുപോലെ ബ്ലഡ് ഇവാലുവേഷൻ പാനലിൽ ഈ ബ്ലോക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ അത് ഒന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കുക. ബാക്കി നമുക്ക് അണ്ടർലൈൻ ഉള്ള പാരാമീറ്റേഴ്സ് നമ്മൾ ആക്ച്വലി ഈ പാനലിലെ ബാക്കി ഡോക്ടേഴ്സ് എല്ലാവരും പറയുകയുണ്ടായി അണ്ടർലൈൻ ഡിസീസ് കൂടുക. അപ്പം പ്രത്യേകിച്ച് നമുക്കൊരു ഒരു ഷുഗർ ബോർഡർലൈൻ നിന്ന് ഒരാളാണെങ്കിൽ അവരുടെ ഷുഗർ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക, അവരുടെ കൊളസ്ട്രോൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക,
വെരി ഇമ്പോർട്ടൻ്റ്ലി ഒരു ഇ സി ജി എടുത്ത് നോക്കുക. അങ്ങനെ ഒരു പാൻ ഓഫ് ഇവാലുവേഷൻ നമ്മൾ ചെയ്യുക മസ്റ്റാണ്. ഓൾമോസ്റ്റ് എല്ലാ സെൻറ്റേഴ്സും ഒരു പോസ്റ്റ് കോവിഡ് ഇവാലുവേഷൻ പാനലാക്കിയിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും ഇതൊന്നും നമ്മളത് പ്രിപ്പയർഡ് ആയിരുന്നില്ല. ഈ കോവിഡ് വന്നതിന് ശേഷം നമ്മൾ തന്നെ എല്ലാവരും കൂടെ ആലോചിച്ചുണ്ടാക്കിയ ഒരു പാനലുകളുണ്ട്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇപ്പോൾ അത് ചെയ്യുന്നതുണ്ട്. അത് പ്രത്യേകിച്ചും നമുക്കൊരു അണ്ടർലൈൻ കോമോബിഡിറ്റി, അതായത് അണ്ടർലൈൻ ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ ഹാർട്ട് ഡിസീസോ ആസ്മയൊക്കെ ഉണ്ടായിരുന്ന രോഗികളാണെങ്കിൽ മസ്റ്റായിട്ടും, പിന്നെ ഈ പറഞ്ഞ കോവിഡ് സമയത്ത് നമുക്കിതുപോലെ സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരും മസ്റ്റായിട്ട് ഈ പോസ്റ്റ് കോവിഡ് ഇവാലുവേഷൻ ചെയ്യണമെന്ന് തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്യും. കാരണം പല കോംപ്ലിക്കേഷൻസും നമ്മൾ മിസ് ചെയ്ത് പോകുന്നതിൻ്റെ കാരണം നമ്മൾ ഇത് ഇവാലുവേറ്റ് ചെയ്യാനായിട്ടാണ്. ഇവാലുവേറ്റ് ചെയ്ത് നേരത്തെ തന്നെ നമ്മൾ മെഷേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡ്യൂറേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഈ 3 മാസം 4 മാസം നീണ്ടു നിൽക്കുന്ന പല കോംപ്ലിക്കേഷൻസ് വളരെ നേരത്തെ തന്നെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുകയും, പിന്നെ സഡനായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള, പ്രത്യേകിച്ച് ഡോക്ടർ രൂപക് പറഞ്ഞ പോലെ തന്നെ ഈ ക്ലോട്ട് ഉണ്ടാകാനുള്ള സാധ്യത മൂലം ഉണ്ടാകാവുന്ന ഡിസീസ് നേരത്തെ റെക്കഗ്നൈസ് ചെയ്ത് നമുക്ക് ട്രീറ്റ്മെൻറ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. വളരെയധികം 10% ആൾക്കാർ ഇത് ചെക്കപ്പ് ചെയ്തിട്ട് നേരത്തെ മരുന്നെടുത്ത് റിക്കവർ ആയവരും അല്ലെങ്കിൽ പ്രിവെൻ്റ് ചെയ്തവരുമായ ഒത്തിരി പേരുണ്ട്. ഉദാഹരണം നമുക്കറിയാവുന്നതല്ലേ, ഇപ്പം നമുക്ക് ഈ ഒരു കോയാഗുലേഷൻ പാരാമീറ്റർ നമ്മൾ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നതിൻ്റെ ടെസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും ഇദ്ദേഹത്തിന് സാധ്യതയുണ്ട് ഒരു ലങ്സിലൊരു ഹോസ്പിറ്റൽ ഉണ്ടാവാനോ അല്ലെങ്കിൽ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാവാനോ സാധ്യതയുണ്ട്. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ഷോർട്ട് കോഴ്സ് തെറാപ്പി എടുത്തു കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് നമ്മളുടെ ആൾക്കാരിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റീസ് പലരും പറയുന്നതാണ്, ഡോക്ടർ ഇതിന് മുമ്പ് വരെ എനിക്ക് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് എനിക്ക് ഷുഗർ ക്രമാതീതമായി കൂടിയത്. അതൊരു പക്ഷേ കോവിഡ് വന്ന ഒരു 8 മന്ത്സിന് ശേഷമായിരിക്കാം ഇദ്ദേഹം അറിയുന്നത്. നേരത്തെ തന്നെ നമുക്കത് ഇവാലുവേറ്റ് ചെയ്തിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കൺട്രോൾ ചെയ്യാവുന്നതുമായിരുന്നു. അപ്പം ഈ പറഞ്ഞ അണ്ടർലൈൻ കോമോബിഡിറ്റീസ് ഉള്ളവരോ അതല്ല നമുക്ക് ഈ ഉണ്ടായ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉള്ളവരോ മസ്റ്റായിട്ടും ഇവാലുവേറ്റ് ചെയ്തിരിക്കേണ്ടതാണ്. അതിൽ ഈ പറഞ്ഞ എക്സ്റേയും ഇ സി ജിയും ബ്ലഡ് ടെസ്റ്റുകളും ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും ഐ തിങ്ക് ദാറ്റ് ക്ലിയർലി എക്സ്പ്ലെയിൻസ് ക്ലിയർലി ആൻസേഴ്സ് ദാറ്റ് ക്വയറി ഔട്ട് ദെയർ. നമ്മൾ തീർച്ചയായിട്ടും പോസ്റ്റ് കോവിഡിനെ പറ്റി സംസാരിക്കുമ്പോൾ ഏറ്റവും അധികം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് വാക്സിൻസിനെ പറ്റി തന്നെയാണ്. അപ്പോൾ ലെറ്റ് മീ ടേക്ക് അപ്പ് വൺ ക്വയറി റിഗാർഡിംഗ് വാക്സിൻസ്. ദർ ഇസ് ദിസ് ക്വയറി, ഡസ് വാക്സിൻ ഇൻക്രീസ് ദ ചാൻസസ് ഓഫ് സ്ട്രോക്ക്? ദർ ആർ സ്റ്റഡീസ് ഷോയിങ് ദാറ്റ് സർട്ടൻ ടൈപ്സ് ഓഫ് വാക്സിൻസ് ക്യാൻ ഇൻക്രീസ് ദിസ് കോയാഗുലോപ്പതി ഇൻ ഹ്യൂമൻസ്. പക്ഷേ നമ്മൾ എപ്പോഴും ഒരു കാര്യം, ഒരു പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു ചികിത്സാ വിധി നിർണ്ണയിക്കുമ്പോൾ നമ്മൾ 2 കാര്യങ്ങൾ എടുക്കും. ഈ കൊടുക്കുന്ന ചികിത്സ കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നമാണോ, അതോ ഈ അസുഖം കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നമാണോ കൂടുതൽ ബുദ്ധിമുട്ട് ഒരാൾക്ക് ഉണ്ടാക്കുക എന്ന് നമ്മൾ തട്ടിച്ചു നോക്കും. വി കമ്പയർ ദീസ് തിങ്സ് ആൻഡ് ദെൻ ആഫ്റ്റർ ദാറ്റ് ഓൺലി വി കം ടു ദ കൺക്ലൂഷൻ ദാറ്റ് ഇറ്റ് ഈസ് ബെനഫിഷ്യൽ ഓർ ഇറ്റ് ഈസ് നോട്ട് ബെനഫിഷ്യൽ. നമ്മൾ അങ്ങനെ നോക്കുമ്പം വാക്സിൻ എടുക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന സ്ട്രോക്ക് കോവിഡ് കൊണ്ടുണ്ടാകുന്ന സ്ട്രോക്കിനേക്കാൾ വളരെ കുറവാണെന്ന് പറയേണ്ടി വരും. പക്ഷേ വാക്സിൻ എടുക്കുന്നത് കൊണ്ട് സ്ട്രോക്ക് ഉണ്ടാകാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് പ്രത്യേകിച്ചും ചില വാക്സിനുകൾ എടുത്തപ്പോൾ, പ്രത്യേകിച്ചും സ്ത്രീകളിൽ, ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളിൽ കൂടുതലായി സ്ട്രോക്ക് ഉണ്ടാകുന്നതായി കണ്ടു. പിന്നീട് ആ വാക്സിൻ നമ്മുടെ ജനറൽ പോപ്പുലേഷനിൽ നിന്ന് വിഡ്രോ ചെയ്തു. പിന്നീട് അത് കൂടുതൽ സ്റ്റഡികൾക്ക് ശേഷം കണ്ടുപിടിച്ചത് ഞാനീ പറഞ്ഞ കാര്യമാണ്. കാരണം വാക്സിൻ എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കോവിഡ് വന്ന അതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പോൾ വാക്സിൻ തീർച്ചയായിട്ടും ഭയക്കേണ്ട ഒന്നല്ല എന്നുള്ളതാണ് എനിക്ക് കാണുന്നവരോട് പറയാനുള്ളത്. എല്ലാവരും പ്ലീസ് ഗെറ്റ് വാക്സിനേറ്റഡ്. ആൻഡ് നിങ്ങൾ വാക്സിനേഷൻ എടുത്തു, 6 മാസം കഴിയാൻ പോവുകയാണെങ്കിൽ ഇപ്പോൾ ബി അവെയർ ആപ്പിൽ ബൂസ്റ്റർ ഡോസിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. പ്ലീസ് ടേക്ക് യുവർ ബൂസ്റ്റർ. Definitely, I think that clearly explains, that would be the best possible explanation for that question. Dr. Shiju, what would be your thoughts regarding the academic life of our children going on right now and once they go back to their schools as well? Now, that is the whole problem. Our children who were studying in schools suddenly shifted over to media, and that is something they liked. The whole world, all the children thought it's going to be one long vacation. What they didn't realize that they were missing out on a lot of things that they got from school. ipa avaru thirichu school like povumbum undavan pona issues mulinum idana. One is nammal ipo vt vechoru online class, if you have ever seen an online class taking place,
ആ മീഡിയ ഡിവൈസിന് മുന്നിൽ ഇരിക്കുന്ന ആ കുഞ്ഞ് മേ നോട്ട് ബി ടോട്ടലി അറ്റൻറ്റീവ് ഓവർ ദെയർ. ആ കുഞ്ഞ് മേ ബി ഫിജിറ്റീവ് വിത്ത് എ ലോട്ട് ഓഫ് അതർ തിങ്സ്. ഹിസ് അറ്റൻറ്റീവ്നെസ് മേ ബി സ്കാറ്റേർഡ് ഓൾ ഓവർ ദ റൂം. വെൻ ഹീ ഗോസ് ബാക്ക് ടു സ്കൂൾ, നൗ ദാറ്റ് ഈസ് ഗോയിങ് ടു ബി ഹാമ്പേർഡ് ബിക്കോസ് ഹീ കെൻ നോട്ട് അഫോർഡ് ടു സിറ്റ് ലൈക്ക് ദാറ്റ് ഇൻ സ്കൂൾ. ഹിസ് ടീച്ചേഴ്സ് ആർ ഗോയിങ് ടു ഗെറ്റ് യു നോ they are going to get agitated by that fact. It's going to cause a lot of problems. But academically, what I think is there is going to be a downshot, a downfall in the academics of children initially until they get back on track. Okay. Because learning on media and learning in school, yes, on campus are two different things. But a lot of things are going to matter. One more thing is, now we are this is a developed country. Economically we are all stable here. Yes. Take up a developing country. In those developing countries, the major drawback of not having schools was midday meals. Malnutrition was one of the biggest problems that a developing country had faced. Here we faced exactly the opposite. Ivada kunjungale they had absolutely no physical activity. At the same time, they were consuming huge amounts of food. Obesity is one of the biggest problems that we have actually got right now. Pand you know, hospitals illu vannittu ethra kazhichalum kunjungal nannavunnilla ennu parna parents are actually coming back with a problem. Sir, they've actually gained weight. Appo these are the issues. Academically, yes, there's going to be a short downfall. Avaru veendum you know, back to that old school life, classroom life like neengunnathu, I mean, that short period adu undavu. But they'll pick up back because their children, their brains are still evolving, but they adapt very quickly, much faster than adults actually. Kunjungalan adapt cheyyunnathu. So we are expecting them to adapt back very soon. School onnu thoranne kitti ellarum school la poi vaccinations okke eduthittu ellarum school la poi thodangumbodhekku, after that initial oru I think about 6-7 months aavumbodhekku children will get back to that normal routine. Ennin raavale ezhunnettu poganam. You know, they have to get ready, they have to go to school, they have to have their breakfast early. The whole routine was changed. Ippam adana kunjungalukku kooduthal or sedentary lifestyle polum vannadikkana ippa adu mulinu maari, it's going to change, and hopefully everything will just get back to normal. Kunjungal avare normal routine like vanna thodangum, and you know, that I think that is the only way. We just have to wait it out. We just hope that it will all get better. Yes, it will definitely get better. That is what all of us hope. Vera oru query chat box la chilarku covid-19 vannu kaniye dengue pani pole mattu pala rogangalum varunnundallo covid vannu poi kaniyalum vera rogangal varumennu oru bhayam manasigamayi aalugalil undu adine endu pariharam cheyan kaniyum ennaanu question. Namukku nammal onnu marakkanda nammal covid varunnathu munpu nammal naattil jeevichirunnu. നമുക്കെല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുമായിരുന്നു. നമ്മൾ ഈ പാർട്ടിൽ കാണുന്ന പോലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ രണ്ട് വർഷം കൊണ്ട് മനുഷ്യൻ മനസ്സും ശരീരവും എല്ലാം കോവിഡിൽ ഫോക്കസ്ഡ് ആണ്. നമ്മൾ കോവിഡ് അല്ലാതെ എന്താ പറയുക? ഞാൻ എന്ന് ഓർക്കുന്നുണ്ട്, നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ കൊറോണ വൈറസിനെ കുറിച്ച് ഞാൻ അധികം പഠിച്ചിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇന്ന് നമ്മൾ ഒരു കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഒരു 5 വയസ്സുള്ള 6 വയസ്സുള്ള കുഞ്ഞിന് അവർക്കറിയാം കൊറോണ എന്താണ്. ഒരു പക്ഷേ 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾ പോലും അല്ലേ, ദേ നോ ഹൗ ടു ഡ്രോ എ കൊറോണ വൈറസ്. അപ്പം എന്തും കൊറോണ കോവിഡ് എന്നൊരു ഇതിലോട്ട് വളരെ നാരോ ഡൗൺ ചെയ്തിട്ടുണ്ട്. അത് അല്ല, നമ്മൾ ഇത് മാത്രമായിരുന്നില്ല, നമുക്കിവിടെ ഒത്തിരി ഇൻഫെക്ഷൻസ് ഉണ്ടായിരുന്നു. സാധാരണ പോലെ തന്നെ നമുക്ക് അതിനൊക്കെ ഫൈറ്റ് ചെയ്യാനുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. ഒരു പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെ, ഈ ഭൂമിയിലേക്ക് ജനിച്ച് വീഴുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഭൂമിയിൽ നാം ഫേസ് ചെയ്യാൻ സാധ്യതയുള്ള രോഗാണുക്കെതിരെ ആൻറ്റിബോഡീസ് അല്ലെങ്കിൽ പ്രതിരോധ ശേഷി തയ്യാറാക്കി വെച്ചിട്ടാണ് നമ്മൾ പ്രകൃതിയിലോട്ട് വരുന്നത്. സംതിങ് വെരി മിറാക്കുലസ് ചിന്തിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ഉടൻ തന്നെ അസുഖങ്ങളൊന്നും വരാത്തത്, ബിക്കോസ് ഇറ്റ്സ് ഓൾറെഡി പ്രിപ്പയർഡ് ടു ഫൈറ്റ് ദ ഓർഗാനിസംസ് ദ ചൈൽഡ് ഇസ് ഗോൺ എ ഫേസ്. അത്രയും പ്ലാൻഡായിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും നാളും ഉണ്ടായിരുന്ന എല്ലാ ഈ അറ്റ്മോസ്ഫിയറിൽ ഇൻഫെക്ഷൻസും ഇപ്പോഴോടെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് നമ്മളുടെ പ്രതിരോധ ശേഷി കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് നമുക്ക് വന്നുകൊണ്ടിരുന്നു. ഇത്രയും നാൾ നമ്മൾ ഇമ്മ്യൂണിറ്റി എന്ന വാക്കിനെ കുറിച്ച് മിണ്ടിയിരുന്നില്ല. ഇപ്പം ഇത് വന്ന ശേഷം ആൾക്കാർക്ക് എന്തായാലും ദൈവാനുഗ്രഹം ഇമ്മ്യൂണിറ്റിയെ കുറിച്ചൊക്കെ ഒരു ധാരണയുണ്ട്. സോ അതിൻ്റെ ഏറ്റക്കുറച്ചുള്ള അനുസരിച്ചും എക്സ്പോഷർ അനുസരിച്ചും നമുക്ക് ഇനിയും
ഈ പണ്ടുണ്ടായിരുന്ന ഇൻഫെക്ഷൻസ് വരും പോവും, അങ്ങനെ ഉണ്ടാകും. അല്ലാതെ നമ്മൾ ആരും പെട്ടെന്ന് ഇനിയും കോവിഡിൽ മാത്രം ജീവിക്കുകയോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും നമുക്കൊരു ദോഷം ഉണ്ടാവത്തില്ല. നമ്മൾ എടുക്കേണ്ട എല്ലാ പ്രിവെൻഷൻസും എടുത്ത് ഇച്ചിരിയും കൂടെ ഇമ്മ്യൂണിറ്റിയിലും ഹെൽത്തിലും നമ്മൾ കൺസേൺഡായി മുമ്പോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേയേറെ ഓൾമോസ്റ്റ് പണ്ടതിനെക്കാട്ടിലും ഹെൽത്തിയറായിട്ട് ജീവിക്കാനും നമുക്ക് കഴിയും. അതിൽ ഇത് വന്നതുകൊണ്ട് കോവിഡ് വന്നതിന് ശേഷം നമുക്ക് ഇനി ബാക്കി ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് വരുമോ, അങ്ങനെയൊന്നും ഉണ്ടാകാൻ സാധ്യത. കാരണം കോവിഡ് വന്നതുകൊണ്ട് ഒന്നും പ്രത്യേകിച്ച് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ മാറുക, പ്രിപ്പയർഡ് ആവുക, മോർ ഹെൽത്തി ആവുക, മോർ ഇമ്മ്യൂൺ കോൺസെപ്റ്റ്സ് ഡെവലപ്പ് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഇൻഫെക്ഷൻസിനൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. അല്ലാതെ നമുക്ക് വന്നു പോയതുകൊണ്ട് കൂടുതലായിട്ടൊരു അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പ്രൊവൈഡഡ് നമുക്കൊരു ടെർമിനൽ കോംപ്ലിക്കേഷൻ ഒന്നും വന്നിരുന്നില്ല എങ്കിൽ, ഉദാഹരണത്തിന് നമ്മൾ വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരു ന്യൂമോണിയ, കോവിഡ് ന്യൂമോണിയ വന്ന് കുറേ നാൾ റെസ്റ്റ് എടുക്കേണ്ടി വന്നു, അങ്ങനെയുള്ളവർക്കെല്ലാം ആ ഒരു പോസ്റ്റ് കോവിഡ് ടൈമിൽ അവരുടെ പ്രതിരോധ ശേഷി തീരെ കുറവാവുകയും അവർക്ക് സൂപ്പറായിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലാതെ ജനറൽ പബ്ലിക് ഇതിനെക്കുറിച്ച് അത് ഭയക്കണ്ട എന്നും, വളരെ നോർമലായിട്ട് നമ്മൾ പിടിഷ് പറഞ്ഞ പോലെ വളരെ നോർമലായിട്ട് നമ്മൾ ഇനി ജീവിച്ച് തുടങ്ങുകയാണ് വേണ്ടതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബട്ട് കീപ്പ് ഇൻ മൈൻഡ് പണ്ട് നമുക്കൊരു പാഠം നമ്മൾ പഠിക്കണമല്ലോ. സോ ഈ ഇതിൽ നിന്നും നമ്മൾ മോർ ഇമ്മ്യൂൺ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് മോർ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് നമ്മൾ ജീവിക്കണം. ഞാൻ അത് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുക. ആ ഒരു ലൈഫിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന ഇൻഫെക്ഷൻസിൽ നിന്ന് കൂടുതൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും, നമ്മൾ മോർ ഹെൽത്തി ആയിട്ട് ലോങ് ആയിട്ട് ലൈഫ് നമുക്ക് കിട്ടുകയും ചെയ്യും. തീർച്ചയായും വളരെ റെലവൻ്റ് ആയിട്ട് എടുക്കേണ്ട ഒരു അഡ്വൈസ് തന്നെയാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഹെൽത്ത് കൺസിഡർ ചെയ്യുമ്പോൾ ഡോക്ടർ, വുഡ് യു ലൈക്ക് ടു ആഡ് ഓൺ സംതിങ് ടു ദാറ്റ്? ഐ വുഡ് ലൈക്ക് ടു, വാട്ട് ഐ വുഡ് ജസ്റ്റ് ലൈക്ക് ടു, യു നോ, ആക്ച്വലി സ്ട്രോംഗ്ലി ജസ്റ്റിഫൈ വാട്ട് ഹീ സെഡ്. ദി തിങ് ഈസ്, ഇപ്പോൾ കോവിഡ് വരുന്നതിന് മുന്നേ കുഞ്ഞുങ്ങളുടെ ഒരു വർഷത്തിൽ ഉണ്ടായേക്കുന്ന നമ്പർ ഓഫ് വൈറസ് ഇൻഫെക്ഷൻസ്, ഇപ്പം നൗ ദ ജനറൽ പബ്ലിക് നോസ് വാട്ട് എ വൈറസ് ഇസ് ആൻഡ് വാട്ട് എ ബാക്ടീരിയ ഇസ്. പണ്ട് കാലത്ത് വൈറസ് എന്താണ്, ബാക്ടീരിയ ആണോ വൈറസ് ആണോ എന്നുള്ള ഒരു ഡിഫറൻസ് അറിയാൻ വയ്യാത്തൊരു കാലം ഉണ്ടായിരുന്നു. അക്കോർഡിംഗ് ടു ലിറ്ററേച്ചർ, ഒരു കുഞ്ഞിന് ഒരു വർഷം അറ്റ്ലീസ്റ്റ് 6 വൈറസ് ഇൻഫെക്ഷൻസ് ട്രീറ്റഡ് ഇൻ ദി OPD വന്നിരിക്കണം. That's a way for the immunity to start practicing to fight. Okay. But now, kunjangal, ipa veli kunjangal irangiya thane, you will definitely see them wearing a mask. Yes. Oru 3 vayasulla kunjanengi mask aanu aadhi thappunnathu. So that is definitely going to, you know, increase his immunity. One. Second thing, hygienic measures. Dr. Rahul Barangula, hygienic measures kunjangal vera thodangittundu. So the number of diseases, I do not believe, is going to go up. I believe it's going to come down. Children are going to get more conscious. They adapt very easily, they learn very easily. And because of that, number of diseases are not definitely going to go up. Our future generation is learning ways to fight diseases, to stay away from diseases. Forget about the fighting part. They're learning how to prevent it. Yes. So I believe the number of diseases are definitely going to come down. Our children are getting smarter. There's no doubt in that. That was definitely a very reassuring message. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു ആസ്പെക്ട് ദാറ്റ് വി ഹാവ് ടു കൺസിഡർ ടുഡേ ഇസ് ദി മെൻറ്റൽ ഹെൽത്ത് ദാറ്റ് ഹാസ് ബീൻ എഫക്റ്റഡ് ഡ്യൂറിംഗ് ദിസ് കോവിഡ് ടൈം. അപ്പോൾ ഭയത്തെ പറ്റി ഈ ചോദ്യം വന്ന സ്ഥിതിക്ക് ലെറ്റ് മീ ആസ്ക് യു ഡോക്ടർ, മെൻറ്റൽ ഹെൽത്ത് ഇഷ്യൂസ് പോസ്റ്റ് കോവിഡ് എങ്ങനെയായിരിക്കും? മെൻറ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആർ ബൂമിങ് ആഫ്റ്റർ ദിസ് പോസ്റ്റ് കോവിഡ് ഇറ ബിക്കോസ് ഇതിന് മെയിനായിട്ടും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, കോവിഡിനെ പറ്റിയുള്ള നമ്മുടെ അറിവ് ഇല്ലായ്മ കാരണം ഇതിനെപ്പറ്റി പല അബദ്ധധാരണകളും നമ്മൾ ഉണ്ടാകുന്നു. അത് കാരണം നമുക്ക് ഭയങ്കരമായ ഭയമുണ്ടാകുന്നു. രണ്ട്, കോവിഡ് വരുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ട്, അത് നമ്മളെ ബാധിക്കുന്നു. മൂന്ന്, മനുഷ്യൻ എപ്പോഴും ഒരു സാമൂഹിക ജീവിയാണ്. വി ആർ എ സോഷ്യൽ ബീയിങ്, വി നീഡ് എ സോഷ്യൽ ഇൻ്ററാക്ഷൻ ടു ബി ഫുള്ളി ഫങ്ഷണൽ, ഒപ്റ്റിമലി ഫങ്ഷണൽ. That social interaction is cut off on one fine day. ഇല്ലേ, പെട്ടെന്നൊരു ദിവസം കട്ട് ഓഫ് ആവരുത്. ഒരു ദിവസം രാവിലെ ഗവൺമെൻറ്റുകൾ അനൗൺസ് ചെയ്യുന്നു, ഫ്രം ടുമോറോ ഓൺവേർഡ്സ് ഇറ്റ്സ് ലോക്ക്ഡൗൺ, യു കനോട്ട് ഗോ ഔട്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ തുടങ്ങുന്നത്, വി ആർ സ്റ്റാർട്ടിങ് എവറിത്തിങ് ത്രൂ അനദർ എൻറ്റയർലി ഡിഫറെൻറ്റ് മീഡിയ, ഇൻ്റർനെറ്റിൽ കൂടെയാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ട്രൂ ഇമോഷൻസ് ആർ നോട്ട് കൺവേയ്ഡ്. ഇപ്പോൾ നമ്മുടെ ബ്രെയിൻ്റെ ഒരു സൈക്കോളജിക്കൽ ഫങ്ഷന് ഇമോഷണൽ എക്സ്ചേഞ്ച് പലപ്പോഴും വളരെ അത്യാവശ്യമാണ്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് മാനസിക പ്രശ്നങ്ങൾ കൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കൂടിയിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ മൂഡ് ഡിസോർഡറുകളാണ്. അതായത് നമ്മുടെ ഡിപ്രഷൻ, വിഷാദരോഗം,
ആങ്സൈറ്റി ഡിസോർഡർ ഉത്കണ്ഠ. അതുപോലെ തന്നെ ഡോക്ടർ ഷജു മുൻപ് പറഞ്ഞതുപോലെ ദർ ഹാസ് ബീൻ അൻ അൺമാസ്കിങ് ഓഫ് ലേണിംഗ് ഡിസബിലിറ്റി ഇൻ ചിൽഡ്രൻ. അത് അദ്ദേഹം മുൻപ് വിവരിച്ചു. അതിൻ്റെ കാരണങ്ങൾ വളരെ വിശദമായി അദ്ദേഹം വിവരിക്കുകയുണ്ടായി. കാരണം നമ്മളൊരു ഓൺലൈൻ പഠനത്തിന് ആ കുട്ടി ഇരിക്കുന്നത് ആ കുട്ടിയുടെ ഒരു കംഫർട്ട് സോണിലാണ്. പലപ്പോഴും മാതാപിതാക്കൾ വർക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് മറ്റു കാര്യങ്ങൾ നോക്കാനുണ്ടാകും. ഒന്നിലധികം കുട്ടികളുള്ള വീടുകൾ കാണും. സോ അവരുടെ ആ ഒരു ഫോക്കസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ടീച്ചറുടെ ഒരു ഇൻ്ററാക്ഷൻ കിട്ടുന്നില്ല. അതുപോലെ മറ്റൊരു കുട്ടി നിങ്ങളുടെ കൂടെ ഇരുന്ന് പഠിക്കുമ്പോൾ അവിടെ ഒരു കോമ്പറ്റീറ്റീവ്നെസ് വരുന്നുണ്ട്. They are lacking that. Yes. അങ്ങനെ വരുമ്പോൾ തന്നെയല്ല, സ്വന്തം എൻവയറൺമെൻറ്റിൽ സ്വന്തം കംഫർട്ടിൽ ഇരിക്കുമ്പോൾ ഒരുപാട് ഡിസ്ട്രാക്റ്റിംഗ് ടി വി ഉണ്ടാകും, കളിക്കുന്ന പാവയുണ്ടാകും. ചെറിയ കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ വായിക്കുന്ന മാഗസിൻ അപ്പുറത്ത് കിടക്കുന്നുണ്ടാവും. ടീച്ചർക്ക് എല്ലാവരെയും ഒരൊറ്റ മോണിറ്ററിൽ മോണിറ്റർ ചെയ്യാൻ സാധിക്കില്ല. ഇതെല്ലാം കൊണ്ട് ഒരു അൺമാസ്കിങ് ഓഫ് ലേണിംഗ് ഡിസബിലിറ്റി അവിടെ ഉണ്ടാകുന്നുണ്ട്. പല കുട്ടികളും പഠനത്തിൽ വല്ലാണ്ട് പിന്നോക്കം പോകുന്നുണ്ട് ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ. അത് ഡോക്ടർ പറഞ്ഞതുപോലെ ഇനി നോർമൽ സ്കൂളിംഗ് തുടങ്ങിക്കഴിയുമ്പോൾ ഒരുപക്ഷെ അത് ശരിയാവുള്ളൂ. ഇതിനെ തരണം ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരു വഴി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഈ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിഞ്ഞു വെക്കുക എന്നുള്ളതാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്നുള്ളതാണ്. അപ്പോൾ മുൻപ് നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിച്ചു, കുട്ടികളെ കൗൺസിലിങ്ങിന് വിധേയനാക്കുന്നത് കൊണ്ട്? ശരിക്കും കുട്ടികളെ അല്ല കൗൺസിലിങ്ങിന് വിധേയനാക്കേണ്ടത്, പേരൻസിന് പേരൻറ്റിങ് സ്കില്ലുകൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിലൂടെ മാത്രമേ നമുക്ക് കുട്ടികളെ മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഡോക്ടർ ഷേജു പറയുന്നുണ്ടായി, കാരണം പേരൻസിൻ്റെ ആങ്സൈറ്റി പലപ്പോഴും കുട്ടികളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടും. അവർ നമ്മൾ പറയുന്നതെല്ലാം അവരും കേൾക്കുന്നുണ്ട്. അവർ പ്രൈമറി കെയർ ഗിവറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന ആ വ്യക്തി പാനിക്ക് ചെയ്ത് കാണുമ്പോൾ അവർക്ക് ആ എൻവയറൺമെൻറ്റിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ സുരക്ഷിതനല്ല എന്നൊരു ഫീലിംഗ് കുട്ടിക്കുണ്ടായിക്കഴിഞ്ഞാൽ അത് അവരുടെ ബൗദ്ധികമായിട്ടുള്ള വളർച്ചയെ വളരെയധികം താറുമാറാക്കുന്ന ഒന്നാണ്. അത് ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ആ ഒരു കേസിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ്, ആങ്സൈറ്റി ഡിസോർഡർ, ഡിപ്രഷൻ, കുട്ടികളിലുണ്ടാകുന്ന ലേണിംഗ് ഡിസബിലിറ്റി, ഇതാണ് കൂടുതലായി കണ്ടുവരുന്ന മാനസികാശ്വാസ പ്രശ്നങ്ങൾ. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ അത് നമ്മുടെ ഈ ചർച്ചയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ്. തീർച്ചയായും ഒരു കമൻറ്റ് നമുക്കുള്ളത്, പ്ലീസ് അഡ്വൈസ് സൊല്യൂഷൻസ് ടു ദീസ് പ്രോബ്ലംസ് എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ദാറ്റ് മേ അറൈസ് നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്, കോസസ് പറഞ്ഞു വരുന്നുണ്ട്. അവയർനെസ്, ഡെഫിനറ്റ്ലി അവയർനെസ്സിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഇത് സംസാരിക്കുന്നത്. ഡോക്ടർ, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂവിനെ പറ്റി പറയുമ്പം സം ടിപ്സ് ടു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ മുൻപ് വ്യായാമം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ അത് തുടരുക. അത് രണ്ട് രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഒന്ന്, നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിനകത്ത് എൻകഫലിൻസ്, എൻഡോർഫിൻസ് എന്ന് പറയുന്ന എൻഡോകന്നാബിനോയിഡ്സ് എന്ന് പറയുന്ന ചില വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് നമുക്ക് സന്തോഷം തരുന്ന, അല്ലെങ്കിൽ നമുക്ക് ഊർജം തരുന്ന ഒരു പ്രവർത്തനം ചെയ്യുന്ന വസ്തുക്കളാണ് തലച്ചോറിൽ. രണ്ട്, നിങ്ങൾ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലെ, ഇപ്പോൾ നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, ഫുട്ബോൾ കളിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ജിമ്മിൽ രണ്ട് മൂന്ന് പേരുടെ കൂടെ പോയി ചെയ്യുന്നു, ഇതിലൊരു സോഷ്യൽ ഇൻട്രാക്ഷൻ വരുന്നുണ്ട്. ഇതും നിങ്ങളുടെ ഔട്ട്ലുക്ക് മാറ്റും. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യും, നിങ്ങൾ ആളുകളുമായിട്ട് സംസാരിക്കും. എനിക്ക് മാത്രമല്ല പ്രശ്നം, അവർക്കും പ്രശ്നമുണ്ട്. ചിലപ്പോൾ നമ്മുടെ പ്രശ്നം അവിടെ പറയുമ്പോൾ അയാൾക്ക് നമ്മുടെ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു ഉത്തരം പറഞ്ഞു തരാൻ കഴിഞ്ഞേക്കും. നമുക്ക് ചിലപ്പോൾ മറ്റൊരാളുടെ പ്രശ്നം പരിഹരിക്കാൻ നമുക്കൊരു അഭിപ്രായം പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഐഡിയാസിൻ്റെയും ഇമോഷൻസിൻ്റെയും ഒരു എക്സ്ചേഞ്ച് അവിടെ നടക്കും. അപ്പോൾ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് നിലനിർത്തുക എന്നുള്ളതാണ്. അതെങ്ങനെ നമുക്ക് നിലനിർത്താമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബൈ ദ മിറക്കിൾ ഓഫ് സയൻസ് ഇപ്പോൾ കോവിഡ് നിയന്ത്രണ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി പഠിക്കുക. നമ്മൾ ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ പല കഥകളും നമ്മളെ വഴിതെറ്റിക്കാനായിട്ട് വരും. അത് വിശ്വസിക്കാതെ സയൻറ്റിഫിക്കായിട്ടുള്ള ഇത്തരം ടോക്കുകൾ, അല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ള വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലെയുള്ള വെബ്സൈറ്റുകളിൽ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പുകളും വിശദീകരണങ്ങളും ഒക്കെ വരുന്നുണ്ട്. അവിടെ പോയിട്ട് ഇതിനെപ്പറ്റി മനസ്സിലാക്കുക, നമുക്കെങ്ങനെ മുന്നോട്ട് പോകാം. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് ഒരു പോസിറ്റീവ് ഔട്ട്കം ആണ്. ഇതിനെയും ഇതും കടന്നു പോകും. മുൻപ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ വന്നു, ഇനി ഇതും കഴിഞ്ഞു പോകും, ഇതിന് ശേഷവും നമ്മൾ നിലനിൽക്കുമെന്നുള്ള ഒരു പോസിറ്റീവ് ഔട്ട്. Definitely, those were few useful tips. We will definitely come to you for more suggestions regarding how to solve certain concerns. Namukku vera oru concern chat box lulladu, you were talking about the regular checkups we must do post COVID. So
So post COVID test cheyan padillathavar aarokeyan oru question. പോസ്റ്റ് കോവിഡ് ചെക്കപ്പ് ചെയ്യാൻ പാടില്ലാത്തവർ എന്നൊരു സ്റ്റാറ്റസ് വെക്കേണ്ട എന്നാണ് എൻ്റെ സജഷൻ. സി, നമുക്കിപ്പോൾ ഒരു ഹെൽത്ത് സ്റ്റാറ്റസ്, ഇപ്പോൾ നമ്മൾ വി വെൻ ത്രൂ എ പാൻഡമിക്, നമുക്ക് കോവിഡ് വന്നില്ലെന്നിരിക്കട്ടെ, കോവിഡ് വരാത്ത ഒരാൾ ഞാൻ പോസ്റ്റ് കോവിഡ് ചെക്കപ്പ് ചെയ്യണമെന്ന് പറയില്ല. കോവിഡ് വന്ന ഒരാൾ ഞാൻ ചെക്കപ്പ് ചെയ്യണമെന്ന് ചോദ്യത്തിന് എൻ്റെ അഭിപ്രായത്തിൽ വൈ ഡോണ്ട് വി തിങ്ക് അബൌട്ട് എ ഹെൽത്തി ലിവിങ്? അപ്പോൾ ഹെൽത്തി ലിവിങ്ങിന് വേണ്ടി എന്തുകൊണ്ട് ബേസിക് പാരാമീറ്റേഴ്സ് നമുക്ക് നോക്കിക്കൂടാ? വൈ ഡോണ്ട് വി ടേക്ക് ദിസ് ആസ് എ ടൈം? ഇപ്പം ഞാൻ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ലോങ് ലിസ്റ്റ് വലൂഷൻ അല്ല പറയുന്നത്. ബേസിക് തിങ്സ്, നമ്മൾ ഡയബറ്റിക് ആണോ, നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടോ, ഓട്ടെ നമുക്ക് ബി പ്രഷർ ഉണ്ടോ? ഐ വുഡ് സജസ്റ്റ് ഇതൊരു ഓപ്പർച്യൂണിറ്റി എടുക്കൂ. അല്ലാതെ ഞാൻ പോസ്റ്റ് കോവിഡ് ചെക്കപ്പ് എല്ലാവർക്കും വേണമെന്ന് പറയില്ല. പോസ്റ്റ് കോവിഡ് ഇവാലുവേഷൻ പറയുകയുണ്ടായി അണ്ടർലൈൻ കോമോബിലിറ്റീസ്, അതായത് നേരത്തെ നമുക്ക് പ്രഷറോ ഷുഗറോ കൊളസ്ട്രോൾ അങ്ങനെ എന്തെങ്കിലും ഹാർട്ട് ഡിസീസോ ആസ്മയോ ഒക്കെ ഉണ്ടായിരുന്ന രോഗികളോ, അതല്ല ഈ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്ന സമയത്ത് രോഗലക്ഷണങ്ങൾ ശ്വാസം മുട്ടൽ, ചുമ അങ്ങനെ ഉണ്ടായി വരുന്നവരുമാണ് ഡെഫിനറ്റ് ആയിട്ട് പോസ്റ്റ് കോവിഡ് ഇവാലുവേഷൻ ചെയ്തിരിക്കേണ്ടതാണ്. ബാക്കിയുള്ളവർ പോസ്റ്റ് കോവിഡ് ഇവാലുവേഷൻ ആയിട്ട് ചെയ്യേണ്ട, ബട്ട് വൈ ഡോണ്ട് വി തിങ്ക്, നമുക്ക് ആ ഒരു ഇറയിലൊക്കെ ചിന്തിച്ചുകൂടെ, നമുക്കൊരു അസുഖം വന്നിട്ട് ഡോക്ടറെ ഞാൻ ചികിത്സിക്കാം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് വൈ ഡോണ്ട് വി മേക്ക് ഷുവർ ദാറ്റ് നമുക്ക് അസുഖമൊന്നും ഇല്ല, വി ആർ ഹെൽത്തി, ആൻഡ് വൈ ഡോണ്ട് വി തിങ്ക് നമുക്ക് നാളെ ഹെൽത്തി ആയിട്ട് നടക്കാം. ഒത്തിരി മാത്രം ഒത്തിരി അധികം ജനങ്ങളുടെ ഫേസ് മാറിയിട്ടുണ്ട് ഇപ്പോൾ. സി, നമ്മളെല്ലാവരും ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കും, ഒരു 10 years ബാക്ക് നമ്മളൊരു പാർക്കിൽ നടക്കാൻ പോയ ആൾക്കാരാണോ ഇപ്പോഴും? എത്രയോ അധികം ആൾക്കാർ നടക്കാൻ പോയി. 10 വർഷം മുമ്പ് ഒരു ഹാർട്ട് ഡിസീസ് ഉള്ളയാൾ ആൻജിയോപ്ലാസ്റ്റിക് ശേഷം നടക്കാൻ പോയിട്ടുണ്ടാവും, ഇപ്പോഴങ്ങനെയല്ല, നേരത്തെ നടക്കാൻ തുടങ്ങിയില്ലേ? ഇങ്ങനെ വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മളെല്ലാവരും വന്നില്ലേ? സി, ഇപ്പം പോസ്റ്റ് കോവിഡ് ഒരു റീഹാബിലിറ്റേഷൻ എന്ന വണ്ണം ഡോക്ടർ രൂപചന്ദ് പറയുകയുണ്ടായി, ഈ സോഷ്യൽ ആക്ടിവിറ്റീസ് കൂട്ടണം, നമ്മൾ പബ്ലിക് ഏരിയാസിൽ കൂടുതലായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യണം പബ്ലിക്കുമായിട്ട്. അങ്ങനെയൊക്കെ ഇതൊന്നും ഒരു ചികിത്സയുടെ സമ്പ്രദായത്തിൽ പറയുന്ന മരുന്നുകളായിട്ടല്ല എന്നെ കാണുക, ഇതിനെ കണ്ടത് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന നെക്സ്റ്റ് സ്റ്റെപ്സ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പോസിറ്റീവായിട്ട് വന്ന സ്ഥിതിക്ക് എന്തുകൊണ്ട് നമുക്ക് ഒരു അസുഖം വരുന്നതിന് മുമ്പ് ഇതുണ്ടോ എന്ന് നോക്കിക്കൂടാ? അപ്പം ഞാനീ പറഞ്ഞത് പോസ്റ്റ് കോവിഡ് ചെക്കപ്പ് പാനലൊന്നും എടുക്കണ്ട, പക്ഷേ ഡെഫിനറ്റ്ലി നിങ്ങളെല്ലാവരും അസുഖം ഉണ്ടായിരുന്നവർ അറ്റ്ലീസ്റ്റ് അവരെല്ലാവരും ഒരു ഇവാലുവേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് തന്നെയാണ് ഉത്തമം തന്നെ തോന്നുന്നു. അപ്പം നമുക്കൊരു ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. അപ്പം നിർബന്ധമായിട്ടും പോസ്റ്റ് കോവിഡ് ഇവാലുവേഷൻ ചെയ്യേണ്ട ആൾക്കാർ ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ളവരാണ്, അല്ലാത്തവർ ഈ ഒരു ബേസിക് ഇവാലുവേഷൻ ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ സജഷൻ. അപ്പം ഒരു രോഗമുണ്ടായി ആശുപത്രിയിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് രോഗം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതൊന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നത് എന്തായാലും എല്ലാവരും ഒരു തവണ ചെയ്യുന്നതല്ലാന്ന് തന്നെയാണ് എൻ്റെ സജഷൻ. തീർച്ചയായും ഇത്തരത്തിലുള്ള അവയർനെസ് ഹെൽത്ത് ടോക്സ് ആർ ഓൾസോ റീഇൻഫോഴ്സിംഗ് ദിസ് ഫാക്ട്, പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ. മറ്റൊരു ക്വയറി, പ്രോബബ്ലി എ ടോപ്പിക് ദാറ്റ് ഈസ് മച്ച് ഓൺ ഡിസ്കഷൻ ഓൺ മീഡിയ, വൈ ആർ ചിൽഡ്രൻ ഇൻവൾഡറബിൾ ടു കോവിഡ് കമ്പയർഡ് ടു അതേഴ്സ് എന്നുള്ളതാണ്. ഡു യു ഹാവ് എനി ഒപ്പീനിയൻ ഓൺ ദാറ്റ്? ദ ഹോൾ സയന്റിഫിക് കമ്മ്യൂണിറ്റി ഈസ് ലുക്കിംഗ് ഫോർ എ ഫാക്ട്. യെസ്, ഇമ്മ്യൂണിറ്റി, I wouldn't say that the immunity is as good as an adult immunity, but probably their energy levels are so high that they can beat it. May be the reason. That's what the whole scientific community is still looking for an answer. It is. It. I am not a person to comment on that. Yes. We have our own suggestions. I mean, like, you know, take for example, നമ്മുടെ കേരളത്തിൽ വളരുന്ന പിള്ളേർ, okay, and another group of children may be abroad somewhere in the US or UK. Numbers compare cheyumbodhekku, it was the children that were growing up abroad that were more affected than the children in India. Numbers. Now, why that happened probably is because of exposure to daily natural environments. Nammada naattile pillare are more exposed to the natural environments than the children growing abroad. They probably have gone through all sorts of viruses, running around in the field, jumping in the water, eating all sorts of food, drinking water from pipes. Yes. All may be reasons for it. The children growing up in the more developed countries, organic food, bottled water, the most refined kind of things, yes, they're not exposed to anything. I believe that is a, that probably would be a major factor as to why children in our country actually survived, yes, the whole concept of it. But as I said, it's still under speculation, it is still under investigation. It's very difficult to prove these kind of things, because who would like to
test 1,000 kids. Nobody would, no parent would, you know, tell you that, okay, go ahead, run a test on my child. These are all speculations and theories which we can make based on observations. Adu mathrame can I put forward. We can never say that this is the reason or that is the reason. These are all speculations. But our children, the more they're exposed to different kinds of diseases, I'm not talking about the bigger ones, but these kind of, as I told you, a minimum of 6 viral infections in a year in a child treated in the OPD is good, so that his immune system remains active. Okay. That is the statement over there. Yes. Rather than an immune system which is sitting simply in one corner, absolutely not doing anything, suddenly it's not definitely going to fight. Yes. That's the whole thing here. Probably that is why our children were more not affected too much by this. I think most of us would very much agree to what you said. Doctor, picking up on that word immunity, you said we are getting much more aware about immunity. Prathirodhasheshiye patti nammal samsarichu thodangi orubadu. But let me say there might be some myths that we might be considering or we might be circulating these days. Exactly. Do you agree to that? Very much, very much. Namukku ഒരിക്കൽ പോലും ഞാനത് നേരത്തെ പറഞ്ഞു കൊടുക്കുക, നമ്മളധികം സംസാരിക്കാതിരുന്ന വാക്കാണ് ഇമ്മ്യൂണിറ്റി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ വളരെ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു വേർഡ് ആണ് ഇമ്മ്യൂണിറ്റി. നന്നായി, അതിനെക്കുറിച്ച് അറിയാം. പക്ഷേ കുറേ അന്ധവിശ്വാസങ്ങൾ, അത് ഡോക്ടർ രൂപചന്ദ് പറഞ്ഞ പോലെ ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റീസ് എന്ന് പറഞ്ഞതിനകത്ത് വരുന്ന പലതും പലരുടെ അഭ്യൂഹങ്ങളാണല്ലോ. അതിൽ നിന്ന് മാറി സമൂഹം അറിഞ്ഞിരിക്കേണ്ടത് ഒന്നുണ്ട്, വാട്ട് ഇസ് ഇമ്മ്യൂണിറ്റി എന്നുള്ളത്. നമുക്ക് എന്താണ് ഈ പ്രതിരോധ ശേഷി, അതെന്താണ് നമുക്ക് ചെയ്യുന്നത്? ഞാൻ ഈ കോവിഡിൻ്റെ ഇതിലോട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ എന്താണ്, എങ്ങനെയാണ് നമുക്ക് ഇത്രയും നാളും ജീവിക്കാൻ കഴിഞ്ഞത്? ഈ വൈറസും ബാക്ടീരിയസും എല്ലാം ഉണ്ടായിരുന്നല്ലോ, നമ്മൾ എങ്ങനെയാണ് ഇതിനെ പൊരി നിന്നത്? നമ്മുടെ ബോഡിക്ക് സെൽഫായിട്ട് ഈ ഭൂമി ജനിക്കുമ്പോൾ തന്നെ നമ്മൾ എൻകൗണ്ടർ ചെയ്യാൻ പോകുന്ന ഓർഗാനിസംസിനെ ഫൈറ്റ് ചെയ്യാൻ ഒരു സിസ്റ്റം സെപ്പറേറ്റഡ് ഉണ്ട്. അത് ചെയ്യുന്ന ജോലി, പുറമേ നിന്ന് എന്തെങ്കിലും ഒരു വസ്തു, ബാക്ടീരിയോ വൈറസോ ഫംഗസോ നമ്മുടെ ബോഡിയിൽ കയറുമ്പോഴേക്കും ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇതിനെ തടുത്തു നിർത്താനായിട്ട് പല ലെവലിലുണ്ടാവും. ഉദാഹരണത്തിന് നമ്മുടെ സ്കിൻ തന്നെ കണ്ടില്ലേ, അതോട്ടൊന്ന് കയറാൻ നോക്കുന്നത്. ഇനിയും ഇത് കഴിഞ്ഞകത്ത് കയറിയാൽ പല ലെവലിൽ നമുക്കിതിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാനുള്ള സിസ്റ്റമുണ്ട്. ഈ കയറുന്ന ബാക്ടീരിയ വൈറസിനെ തോൽപ്പിക്കാനുണ്ടാകുന്ന സിസ്റ്റമാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം. അത് എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രോപ്പർ ഇമ്മ്യൂണിറ്റിയിൽ പോകുന്നതിന് മുമ്പ് ഈ ആൾക്കാർ ഇമ്മ്യൂണിറ്റി കൂട്ടണം അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി എന്തോ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണെന്ന് പറയുമ്പോഴും ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു പേഴ്സൻ എടുത്ത് കാണിക്കാം എന്താ അത് ചെയ്യുന്നതെന്ന്. നമ്മളുടെ കോശങ്ങൾ, ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഒരു കിഡ്നി ഞാൻ എടുത്ത് എൻ്റെ ശരീരത്തോട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കിഡ്നി റിജക്റ്റ് ചെയ്യപ്പെട്ടു എന്ന് ആൾക്കാർ പറയും. അല്ലെങ്കിൽ ഒരു ഫോറിൻ ഓർഗാൻ കയറി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതിൻ്റെ കാരണം തൻ്റെ ശരീരം തൻ്റേതാണ് എന്നും ഇത് ഒരു ബാക്ടീരിയയോ അല്ലെങ്കിൽ വൈറസോ ഒന്നും അല്ല എന്ന് ബോഡി റെക്കഗ്നൈസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു പ്രത്യേക സിസ്റ്റം വെച്ചിട്ടാണ്. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്ക് നമ്മളുടെ തന്നെ ഒരു അവയവം ഫോറിനാണ് തോന്നിക്കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അവയവത്തെ നശിപ്പിക്കേണ്ടോ? അങ്ങനെ ഉണ്ടാകും. ഉദാഹരണത്തിന് തൈറോയിഡിൻ്റെ അസുഖത്തിന് അല്ലെങ്കിൽ സന്ധിവേദനയുടെ അസുഖങ്ങൾ, വാദം, ഈ പലതും നമ്മുടെ തന്നെ പ്രതിരോധശേഷി നമ്മളുടെ അവയവത്തിനെതിരെ തിരിയുന്നതാണ്. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ വാക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ആവശ്യമുള്ളതാണോ അത്രമാത്രം കെയർഫുൾ ആയിരിക്കേണ്ടതുമാണ്. അപ്പം ഒരു ഹെൽത്തി, വളരെ ഹെൽത്തി ഇമ്മ്യൂൺ സിസ്റ്റം വേണം നമുക്ക് ഈ ഭൂമിയിൽ ഈ പറഞ്ഞ വൈറസിനും ബാക്ടീരിയയും ഫൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം നമ്മുടെ ആൾക്കാർ പറയും ഇത് കഴിച്ചാൽ ഇമ്മ്യൂണിറ്റി കൂടും, അത് കഴിച്ചാൽ ഇമ്മ്യൂണിറ്റി കൂടും. ഇങ്ങനെ എന്തെങ്കിലും ഒരു വസ്തു ഇപ്പോൾ എടുത്ത് കഴിച്ചാൽ കൂടുന്നല്ല ഇമ്മ്യൂണിറ്റി. ഇപ്പോൾ ഉദാഹരണം നോക്കി, പെട്ടെന്ന് ആൾക്കാരെല്ലാവരും വൈറ്റമിൻ സി കഴിക്കുന്നു, നല്ല കാര്യമാണ്. ഇത്രയും നാളിപ്പം വൈറ്റമിൻ സി കഴിക്കുന്ന വെച്ചാൽ ചിലൻ്റെ അളവൊക്കെ കണ്ടാൽ നമ്മൾ നിർദ്ദേശിച്ചു. പിന്നെ വളരെയധികം ആൾക്കാർ ഇപ്പം ഗാർലിക്ക് രാവിലെ കഴിഞ്ഞിട്ട് ഡോക്ടർ എല്ലാ ദിവസവും ഞാൻ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഇട്ട് കുടിക്കുന്നു. സി ഇത് നമ്മൾ എന്നു മുതലാണ് നമ്മളിതിൻ്റെ കൺസെപ്റ്റ് വന്നത്? ഇപ്പോഴാണ്. ഒരു സംശയം, എല്ലാ ആൾക്കാർക്കും പ്രായത്തിലുള്ളവർക്കും ഇതേ അളവിൽ തന്നെയാണോ വെളുത്തുള്ളി കഴിക്കേണ്ടത്? ഈ വെളുത്തുള്ളി ആയിരുന്നു ഇമ്മ്യൂണിറ്റിയുടെ പ്രധാന കാരണം. ഈ പറഞ്ഞ ഒത്തിരി, ഞാനിത് പറയാത്തതിൻ്റെ കാരണങ്ങൾ, ഒരു വലിയ ലിസ്റ്റുണ്ട് ഈ ആൾക്കാർ പ്രാക്ടീസ് ചെയ്തു പോയിരുന്നത്. ഇനിയും നമുക്കതെല്ലാം മാറ്റി നിർത്തി യഥാർത്ഥത്തിൽ ഇപ്പം ഈ പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ സൊല്യൂഷൻസ് ആണല്ലോ. എന്താണ് ഇപ്പം ഇമ്മ്യൂണിറ്റി കൂട്ടാൻ അല്ലെങ്കിൽ ബെറ്റർ ആക്കാൻ, കൂട്ടാൻ എന്ന വാക്ക് ഞാൻ പറയുന്നില്ല, ഇമ്മ്യൂണിറ്റി ബെറ്റർ ആക്കാൻ, നല്ല ഇമ്മ്യൂണിറ്റി ആക്കാൻ, നമുക്ക് തന്നെ ദോഷമില്ലാത്ത എന്നാൽ നല്ലൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടാകാനുള്ളതിൽ. ഇപ്പം വൈറ്റമിൻ സി ഒരു നല്ല ഉദാഹരണമാണ് ആൾക്കാർ പറഞ്ഞത്, നല്ലതാണ്, നമുക്ക് എടുക്കാം. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. ഉദാഹരണത്തിന് സിങ്ക്,
അല്ലെങ്കിൽ സെലീനിയം, മാംഗനീസ്. അപ്പോൾ ഈ പറഞ്ഞ സിങ്കും സെലീനിയം ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇമ്മ്യൂണിറ്റിയുടെ ഫോർ ഫ്രണ്ടിൽ നമ്മളെ സഹായിക്കുന്ന എലമെൻറ്റ്സ്. പിന്നീട് ഡെഫിനറ്റ്ലി വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ ആൻഡ് വൈറ്റമിൻ ഡി, ഇത് നമുക്ക് നമുക്ക് വളരെയേറെ ഹെൽപ്ഫുള്ളാണ്, വൈറ്റമിൻ എ ഉൾപ്പെടെ. അപ്പം ഇതൊക്കെ ഒരുപക്ഷെ നമ്മളിപ്പം കടയിൽ ചെന്ന ഒരു വൈറ്റമിൻ സി ടാബ്ലറ്റ്, ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, ഇതാണ് ഇപ്പം മാർക്കറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഐ തിങ്ക് അതല്ല അതിൻ്റെ ഉത്തരം. ഇതെല്ലാം പ്രകൃതിയിൽ ഈ ക്യാപ്സ്യൂൾസിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ഡയറ്റിലുണ്ടായിരുന്നു. നമ്മളൊരു ഷിഫ്റ്റ്, ഒരു റാൻഡം ഷിഫ്റ്റ് നമുക്കുണ്ടായി. ഇന്ന് ഞങ്ങൾ സംസാരിക്കാനിടയിൽ നമ്മൾ പറയുകയുണ്ട്, നമ്മുടെ ജനറേഷൻ ഭയങ്കരമായിട്ട് ഷിഫ്റ്റ് ചെയ്തു. ഉദാഹരണത്തിന് 1960 ഒരാളുടെ ആഹാര രീതിയും 80 ആഹാര രീതിയും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല നമ്മുടെ മലയാളിയുടെ ഇടയിൽ. എന്നാൽ നോക്കിയേ 2010 ഉം 2020 ഉം ആഹാര രീതിയിൽ എന്ത് വ്യത്യാസമൊന്നും 1980 ഉം 2020 ഉം ചിന്തിക്കാൻ തന്നെ കഴിയുന്നില്ല. അപ്പം റാൻഡം ഷിഫ്റ്റ് നമ്മുടെ ആഹാരത്തിൻ്റെ രീതിയിലും ജീവിതശൈലിയിലും വന്നിട്ടുണ്ട്. ഇമ്മ്യൂണിറ്റി എന്നുള്ളത് ഇപ്പം ഡോക്ടർ ഷൈജു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഉണ്ടായത്, അവർക്ക് ഇമ്മ്യൂൺ, നല്ല ഇമ്മ്യൂൺ ആയിരുന്നു, അപ്പം നല്ല ഇമ്മ്യൂൺ, ഇമ്മ്യൂണിറ്റി കൂടുതലാന്നല്ല, നല്ല ഇമ്മ്യൂൺ സിസ്റ്റം ആയിരുന്നു അവരുടെ. അതിൻ്റെ റീസൺ അവർ ട്രെയിൻഡ് ആയിരുന്നു, വൈറസസും ബാക്ടീരിയയും ട്രെയിൻഡ് ആയിരുന്നു. മേ ബി ദാറ്റ് കുഡ് ബി വൺ റീസൺ നമ്മൾ കുഞ്ഞുങ്ങളിൽ തന്നെ രക്ഷപ്പെട്ടു പോയത്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ നോക്കിയാൽ, ഞാൻ ഈ കോവിഡ് വരുന്നതിന് മുമ്പ് വരെ നമ്മളൊരാൾ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്ത് ചെയ്തിരുന്നു? ഒന്നും ചെയ്തിരുന്നില്ല. മനുഷ്യൻ അൺഅവെയറായ ഒരു സിസ്റ്റമായിരുന്നു ഇമ്മ്യൂൺ. ഇത് അറിയണോ എന്നില്ല. പക്ഷേ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ചെയ്തിരുന്നോ? ഇല്ല. ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ, നമ്മളുടെ ആഹാര ക്രമീകരണങ്ങളെല്ലാം 1970-60 കാലങ്ങളിൽ നിന്നും ഇപ്പം കമ്പയർ ചെയ്താൽ ശരിക്കും ഒത്തിരി മാറിയില്ലേ? എത്രമാത്രം വെജിറ്റബിൾസ് നമ്മൾ റോ ആയിട്ട് കഴിക്കുന്നുണ്ട്, എത്രമാത്രം നമ്മൾ വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ട്, എത്രമാത്രം ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്. ഇതിന് പകരം നമ്മൾ എന്തുമാത്രമാണ് ഫാസ്റ്റ് ഫുഡും എന്തുമാത്രമാണ് നോൺ വെജ് ഫുഡും കൺസ്യൂം ചെയ്യുന്നത് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് ഇത് മാറ്റി നിർത്തിയാൽ നമ്മൾ കഴിക്കുന്ന കോൺസെൻട്രേറ്റഡ് ഷുഗേഴ്സ്, ഒരു 1980 ഒരു 30 ചെറുപ്പക്കാരൻ എത്ര കേക്ക് കഴിച്ചിട്ടുണ്ടാവും? 2020 നമ്മൾ എത്ര കേക്ക് കഴിക്കുന്നുണ്ടാവും? ഇമാജിൻ നമുക്ക് എന്താ വ്യത്യാസം വന്നേക്കുന്നത്. നമ്മൾ ഡയറ്റിൽ നിന്നും എത്രയോ ഹെൽത്തി എലമെൻറ്റ്സ് മാറ്റപ്പെട്ടിട്ട് എത്രയോ അൺഹെൽത്തി എലമെൻറ്റ്സ് ആയിട്ടാണ് കണ്ടേക്കുന്നത്. ഇതെല്ലാമാണ് ആക്ച്വലി ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ക്യാപ്സ്യൂൾസും ഷോർട്ട് കട്ട്സും എടുക്കുന്നതിന് പകരമായി ഹെൽത്തി ഡയറ്റ്, ഹെൽത്തി എക്സസൈസ് ആൻഡ് ഹെൽത്തി സ്ലീപ്പ്, ഇത് മൂന്നും വെച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഞാൻ എക്സസൈസ്, സെക്കൻഡ് ഡയറ്റ് ആൻഡ് തേർഡ് സ്ലീപ്പ്, പിന്നെ മോർ ഫോർത്ത് വെരി ഇമ്പോർട്ടൻറ്റ് സോഷ്യൽ സ്ട്രെസ് റിലീവിങ്, ഇതും കൂടെ ഉണ്ടായെങ്കിൽ യു വിൽ ഹാവ് എ വെരി ഹെൽത്തി ഇമ്മ്യൂണിറ്റി. അതായിരിക്കും ഒരു പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. തീർച്ചയായും ദാറ്റ് വാസ് എ വെരി ക്ലിയർ ആൻസർ, വെരി ക്ലിയർ അഡ്വൈസ്. വി ഓൾസോ ടച്ച്ഡ് അപ്പോൺ ദി ഡയറ്റ് ആസ്പെക്ട് ദാറ്റ് വി ഹാവ് ടു ടേക്ക് കെയർ പോസ്റ്റ് കോവിഡ്. അത് ഇതുവരെ നമ്മുടെ ഡിസ്കഷനിൽ വന്നിട്ടില്ലായിരുന്നു. എനിവേ, ദാറ്റ് വാസ് എ വെരി റെലവൻറ്റ് അഡ്വൈസ്. ഹിയർ ഇൻ ദ ചാറ്റ് ബോക്സ് വി ആർ റിസീവിംഗ് മെനി അപ്രീസിയേഷൻസ് ആസ് വെൽ അലോങ് വിത്ത് ദി ക്വസ്റ്റ്യൻസ്. മിനി മാത്യു ഹാസ് താങ്ക്ഡ് ഓൾ ഓഫ് ദി അൽഹിലാൽ ഡോക്ടേഴ്സ് ആസ് വെൽ ആസ് ബി എം സി ടീം ഫോർ സച്ച് ഫോർ ദിസ് ഹെൽത്ത് ടോക്ക്. And definitely there are a few more questions in the comment section. We have to deal with few more aspects. ഒരു ചെറിയ ബ്രേക്ക് എടുക്കുകയാണ് നമ്മൾ ഇവിടെ. ബ്രേക്ക് എടുക്കുന്നത് എവിടെയും പോകരുത്. പ്ലീസ് ഡു ഷെയർ ദിസ് എപ്പിസോഡ് വിത്ത് യുവർ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ്. പിന്നെ നിങ്ങൾക്ക് കാണാവുന്നതുപോലെ നമ്മുടെ എപ്പിസോഡിൻ്റെ താഴെ സ്ക്രോളിംഗ് നമ്മുടെ 24/7 ഹെൽപ്പ് ലൈൻ വാട്സാപ്പ് നമ്പർ ഇസ് ബീങ് സ്ക്രോൾഡ്. ദി നമ്പർ ഇസ് 3510-5861. തീർച്ചയായും നിങ്ങളെല്ലാവരും പ്ലീസ് ഡു ടേക്ക് യുവർ മൊബൈൽ ഫോൺ, ഡു സേവ് ദിസ് നമ്പർ. ആൻഡ് ഐ എം ഷുവർ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. യു ക്യാൻ സെൻഡ് ഇൻ യുവർ ക്വയറീസ് ടു ദിസ് നമ്പർ ബൈ വാട്സാപ്പ് ആൻഡ് ദ ക്വയറീസ് വിൽ ബി ആൻസേർഡ് ഇൻ ദി അപ്കമിങ് ഇൻ ദി നെക്സ്റ്റ് അൽഹിലാൽ ഹെൽത്ത് വേൾഡ് എപ്പിസോഡ്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മളുടെ ഈ നമ്പർ ഫംഗ്ഷൻ ചെയ്യുന്നത്. നമ്മുടെ അടുത്ത ഹെൽത്ത് വേൾഡ് എപ്പിസോഡിന് ആൻസർ ചെയ്യാവുന്ന ക്വയറീസ് നമ്മൾ ഒരു വീക്ക് ത്രൂ ഔട്ട് വാട്സാപ്പ് വഴി 24/7 വി വിൽ ബി റിസീവിംഗ്. സോ ഡെഫിനറ്റ്ലി ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക, ഈ എപ്പിസോഡ് ഷെയർ ചെയ്യുക. സോ വിൽ ബി ബാക്ക് ആഫ്റ്റർ വെരി ഷോർട്ട് ബ്രേക്ക്. Welcome back. You're watching BMC Global Live, Al Hilal Health World. Today is our 50th episode of Health World and we are having a panel discussion regarding post-COVID. Definitely, we covered many aspects by now. We will see what further queries are coming up and what further our doctors have to tell us. Dr. Roopchand, may I ask you,
headaches. You mentioned about headaches, yes, when you told about post-COVID. Yes. So recurrent headaches, is it a concerning factor post-COVID? Definitely, it's a concerning factor after post-COVID, because the thing is that there are actually people with headache syndromes before, and they contracted COVID, and after that their headache have gone up. The number of frequency, the intensity of headache have gone up. Mm-hmm. Second thing, they are developing new headaches. So നമ്മൾ കാണുന്നത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒ പിയിൽ വരുന്ന പലരും ക്രോണിക് ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് അല്ലെങ്കിൽ ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് എന്ന് പറയുന്ന ഒരു തരം തലവേദനയുടെ ക്യാരക്ടറിസ്റ്റിക്സുമായിട്ടാണ് അധികം പേരും വരുന്നത്. പലപ്പോഴും തലയ്ക്ക് തലയുടെ പുറകുവശത്തായിട്ട് ഒരു മുറുക്കം മാതിരി, പലരും പറയും കൈകൊണ്ട് തലയിലൊന്ന് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ആശ്വാസം കിട്ടും, തലയിൽ പുകച്ചിൽ, തലയിൽ ഭാരം വെച്ചിരിക്കുന്നത് പോലെ, ഈ ഭാരം കഴുത്തിലേക്ക് വരുന്നു, തോളിലേക്ക് വരുന്നു. ഇതാണ് ഈ ക്രോണിക് ടെൻഷൻ ടൈപ്പ് ഹെഡേക്കിൻ്റെ ക്യാരക്ടറിസ്റ്റിക്. ഇതിൻ്റെ കൂടെ തന്നെ അനുബന്ധമായി ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഫറ്റീഗ് ഉണ്ടാവും, തളർച്ചയും ക്ഷീണവും, ഉറക്കം ഒരു വലിയ പ്രശ്നമാകാറുണ്ട് ഇത്തരക്കാർക്ക്. അപ്പോൾ ഇതിൻ്റെ ചികിത്സയുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉറക്കം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സ്ട്രെസ്സിൻ്റെയും മറ്റും ഭാഗമായിട്ട് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് പലരും അധികമായി കഫീനും അല്ലെങ്കിൽ സിഗരറ്റ് പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ അത് കുറയ്ക്കണം, കാരണം അത് ഉറക്കത്തെ വളരെ സാരമായ രീതിയിൽ ബാധിക്കും, ഉറക്കം കുറയ്ക്കും വല്ലാണ്ട്. അതുപോലെ തന്നെ ഉറങ്ങാൻ പോകുമ്പോൾ പലരും ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്, കട്ടിൽ ചിന്തിക്കാനുള്ള ഒരു സ്ഥലമായിട്ടാണ്. നാളെ ഇനി എന്താവും, അല്ലെങ്കിൽ നാളെ ഇനി ഇന്ന കാര്യങ്ങൾ ചെയ്തോ, ഇന്നത് ചെയ്യണമല്ലോ, ഇങ്ങനെ ആധികളുമായിട്ടാണ് കട്ടിലേക്ക് പോകുന്നത്. ഇത് നമ്മൾ ഉറക്കവും കട്ടിലുമായിട്ടൊരു ബന്ധമുണ്ട്, ആ ഒരു ബന്ധത്തെ തകർക്കും. അതൊരു സൈക്കോളജിക്കൽ റിലേഷൻഷിപ്പാണ്. അത് തകർന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി സെറ്റാവും, കിടന്നാൽ ഉടനെ ചെന്ന് ചിന്തിക്കണം എന്നുള്ളതാവും മൈൻഡിൻ്റെ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കിടന്ന ഉറക്കം വന്നില്ലെങ്കിൽ എഴുന്നേറ്റ് മറ്റൊരു സ്ഥലത്ത് പോയിരുന്ന് എന്തെങ്കിലും പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ വില്ലനാണ് സ്ക്രീൻസ്. എല്ലാ തരത്തിലും കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈൽസ്. പലപ്പോഴും നമ്മൾ ചിലപ്പോൾ കോമഡി സീനുകൾ കണ്ടുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ടിക്ടോക്ക് കണ്ടുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ സ്ക്രോള് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ കിടക്കുന്നത്. ഇതും നമ്മുടെ കട്ടിലും ഉറക്കവുമായിട്ടുള്ള ആ ഒരു റിലേഷനെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കിടക്കുമ്പോൾ നമുക്ക് തോന്നും ഇതെടുത്തിട്ട് നമുക്ക് നോക്കണം, മൂക്കിയില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ അനുഭവപ്പെടും. അതും പരമാവധി കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും അവോയ്ഡ് യുവർ സ്ക്രീൻസ്, അത് മസ്റ്റാണ്. മൂന്ന് നാല്, കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഇഫ് യു ടേക്ക് എ ഹോട്ട് ഷവർ, ഇളം ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ കൂളിംഗ് ഓഫ് ദ ബോഡി വിൽ ബ്രിങ് അബൌട്ട് നാച്ചുറൽ സ്ലീപ്പിംഗ് ടെൻഡൻസി. ഓക്കെ, അത് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് മതി. നാല്, പകൽ സമയം ചെയ്യുന്ന ചെറിയ വ്യായാമങ്ങൾ നിങ്ങളെ വൈകുന്നേരങ്ങളിലും രാത്രിയിലും കൂടുതൽ ക്ഷീണിതനാക്കും, അത്ഭുതമായിട്ട് നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും. ആറ്, ഒരു കാരണവശാലും പകൽ സമയത്ത് മറ്റുള്ള സമയങ്ങളിൽ ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും ഈ തുടർച്ചയായ ഉറക്കം കിട്ടാതെ പലപ്പോഴും വേറെ സമയത്ത് പോയി ഇവർ ഒന്ന് ചിലപ്പോൾ ശകലം നേരം ഉറങ്ങുന്നുണ്ടാവും. ഇത് രാത്രിയിലെ ഉറക്കത്തെ പ്രധാനമായിട്ടും ബാധിക്കും. നമുക്ക് മനുഷ്യന് രാത്രിയിലെ ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റേതൊക്കെ സമയത്ത് ഉറങ്ങുന്നുണ്ടെങ്കിലും രാത്രിയിലെ ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതാണ് ഉറക്കം ശരിയാക്കുക എന്നുള്ളതാണ് ഒന്ന് തലവേദന കുറയ്ക്കാനായിട്ടുള്ള ഒരു പദ്ധതി. സെക്കൻഡ് തിങ് ഈസ് ഡെഫിനറ്റ്ലി ഫിസിക്കൽ എക്സർസൈസ്. ഓക്കെ, ഇറ്റ്സ് എനിക്ക് തോന്നുന്നു ഇവിടെ പറഞ്ഞ ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു കോമൺ സൊല്യൂഷനായിട്ട് നമ്മളെല്ലാവരും പറഞ്ഞ ഒന്നാണ് ഫിസിക്കൽ എക്സർസൈസ്. മൂന്ന്, ഇതിലൊന്നും നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഗോ സീ എ ഡോക്ടർ. യു മേ നീഡ് എ മെഡിക്കേഷൻ, എ സ്പെസിഫിക് മെഡിക്കേഷൻ, ആൻഡ് ദാറ്റ് നീഡ് ടു ബി ടേക്കൺ ഫോർ എ സ്പെസിഫിക് പീരിയഡ് ഓഫ് ടൈം. അതൊരു മിക്കവാറും ഒരു രണ്ടോ മൂന്നോ മാസം തുടർച്ചയായിട്ട് എടുക്കേണ്ടി വരാറുണ്ട്. പിന്നെ മറ്റ് തലവേദന അസുഖങ്ങൾ ഉള്ളവരാണ്, ഇപ്പം ക്ലസ്റ്റർ ഹെഡേക്ക് ഉള്ളവരാണ്, അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉള്ളവരാണ്, അവർക്ക് മൈഗ്രെയിൻ കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ മൈഗ്രെയിൻ്റെ തന്നെയായിട്ടുള്ള പ്രൊഫൈലാക്റ്റിക് മെഡിക്കേഷൻസ് ഉണ്ട്. അവ ഒരു കോഴ്സായി തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരാറുണ്ട് പലപ്പോഴും. പക്ഷേ ഒരു കാരണവശാലും ഓഫ് ഹാൻഡായിട്ട് പെയിൻ കില്ലർ മെഡിക്കേഷൻ ഉപയോഗിക്കുന്നത് റെക്കമെൻഡ് അല്ല എന്നുള്ള കാര്യം കൂടെ ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. പലപ്പോഴും പലരും ചെയ്യുന്നത് ഈ പനഡോൾ നൈറ്റൊക്കെ വാങ്ങി ഒരു രണ്ടും മൂന്നും മാസമൊക്കെ കഴിച്ച്
അവസാനം ഈ ഡോക്ടർ ഇപ്പം 4 പനഡോൾ നൈറ്റ് കഴിക്കുന്നുണ്ട് രാത്രി, എന്നിട്ട് ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഡോക്ടർ കൈമടർത്തി കാണിക്കുകയുള്ളൂ. That was a very important aspect that doctor touched upon, I guess. Another concern also, let me put along with this, increased complaints of hair fall after COVID. Is that really a concern? Increased hair fall is actually related to multiple things. One can be the stress, and stress hormones are associated with hair fall. Okay. Third, there can be nutritional deficiencies associated with persons who contracted a COVID. അതൊരു റീസണാണ്. പ്രത്യേകിച്ചും ബയോട്ടിൻ, അയൺ, കാൽസ്യം തുടങ്ങിയവയുടെ കുറവുകൾ ഹെയർ ഫോളിന് കാരണമാക്കുമെന്ന് പഠനങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ ആയിരിക്കണം ഹെയർ ഫോളിൻ്റെ പോസ്റ്റ് കോവിഡ് റീസൺസ്. മറ്റൊരു ക്വസ്റ്റ്യൻ കമൻറ്റ് ബോക്സിൽ സലീന അൻസർ ഹാസ് ആസ്ക്ഡ്. നേരത്തെയും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ഒരു പ്രേക്ഷകയാണ്, മാനസികമായും ശാരീരികമായും ഭൗതികമായും ഇന്ന് കുട്ടികൾ ക്ഷീണിതരാണ്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ നിന്നും ഓഫ്ലൈൻ ക്ലാസ്സിലേക്ക് മാറുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ പേരൻസ് നേരിടേണ്ടി വരും. ഈ അവസ്ഥ തരണം ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ എന്തായിരിക്കും എന്നുള്ളതാണ്. റൈറ്റ്. സോ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇസ് നോട്ട് സംതിങ് ദാറ്റ് യു ക്യാൻ ആക്ച്വലി ജമ്പ് ഓവർ. ഇറ്റ് ഹാസ് ടു ബി വെയ്ഡഡ് ത്രൂ. വി ഹാവ് ടു വെയ്ഡഡ് ത്രൂ എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു പ്രശ്നം എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളതല്ല എപ്പോഴാലോചിക്കേണ്ടത്. ഇപ്പം കുഞ്ഞുങ്ങളുടെ കാര്യമായതുകൊണ്ട് വി ഹാവ് ടു ഇറ്റ് സി. ഇപ്പം കുഞ്ഞുങ്ങളിപ്പം നേരെ ഇപ്പം ഒരു 8 hours ഓൺലൈൻ ക്ലാസ് ഇരിക്കുമെന്ന് വിചാരിച്ചു. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി പേരൻസ് ഇൻ ജനറൽ, നോട്ട് ടു വൺ സ്പെസിഫിക് പേഴ്സൺ, ഇൻ ജനറൽ പേരൻസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ള സമയം കൂടെ തലവേദന ഇല്ലാതിരിക്കാൻ വേണ്ടി അവർ ടി വിയുടെ മുന്നിൽ ഇരുന്നോട്ടെ. ഇതാണ് പേരൻസ് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഒന്ന്, ദ പേരൻസ് ആർ അണ്ടർഗോയിങ് ഫൈനാൻഷ്യൽ സ്ട്രെസ്, ജോലി പോയതിൻ്റെ സ്ട്രെസ്, വീട്ടിൽ മരണങ്ങൾ ഉണ്ടായതിൻ്റെ സ്ട്രെസ്, ഇതെല്ലാം ഉണ്ട്. വി അണ്ടർസ്റ്റാൻഡ് ഓൾ ദാറ്റ്. ബട്ട് അറ്റ് ദ സെയിം ടൈം കുഞ്ഞുങ്ങൾ നമ്മളുടെ ഒരു സെക്കൻഡറി എന്താ പറയുന്നത് പ്രയോറിറ്റി അല്ല. യു ഷുഡ് നെവർ പുട്ട് ദം ആസ് എ സെക്കൻഡറി പ്രയോറിറ്റി റൈറ്റ് നൗ, ബിക്കോസ് വാട്ട്സ് ഗോയിങ് ടു ഹാപ്പൻ ഇൻ ദ ഫ്യൂച്ചർ ഇസ് ദേ ഗോയിങ് ടു ഡു ദേ ആർ സീയിങ് ഓൾ ദിസ്. ദിസ് ഈസ് വാട്ട് ദേ വിൽ ഡു. അപ്പം പണ്ട് കാലത്ത് ചെയ്ത പോലെ കുഞ്ഞുങ്ങൾ പ്രയോറിറ്റി ആയിട്ട് തന്നെ ആക്കണം. നമ്മളുടെ സ്ട്രെസ് ഡീൽ ചെയ്യുന്നത് ഇപ്പം ഇമാജിൻ, മെനി പീപ്പിൾ ഹാവ് ലോസ്റ്റ് ദ ജോബ്സ്, ദേ ആർ സിറ്റിംഗ് അറ്റ് ഹോം വറിയിങ് അബൌട്ട് ഹൗ ടു പ്രൊവൈഡ് ദ നെക്സ്റ്റ് മീൽ. ഇറ്റ്സ് എ ഫാക്ട്, ദീസ് തിങ്സ് ആർ ഹാപ്പനിങ്, ദീസ് ആർ ഫാക്ട്സ് ദറ്റ് ആർ ആക്ച്വലി ഹാപ്പനിങ് ഇൻ അവർ വേൾഡ്. ആ ഒരു സമയത്ത് കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിക്കാനൊക്കത്തില്ല എന്ന് പറയുന്നത് വളരെ ശരിയായൊരു കാര്യമാണ്. വി ഹാവ് ടു ലുക്ക് ഫോർ ദ നെക്സ്റ്റ് മീൽ. ദാറ്റ് ഈസ് ദ ഹോൾ പ്രോബ്ലം റൈറ്റ് നൗ. But what you don't understand is there is one child along with you who's going through the same thing. It's up to the parent to make that child understand. If the parent loses his or her anger because of that particular stress, aa kunjin undavuna trauma aanu manasilakkathathu namakku nammude edaya kaaranangal undu. You know, I lost my job, so I really lost my temper ennokka parayan namakku ishtam pole kaaryangal undu. But then we are no different from children. Yes. If you're an adult, we have to behave like an adult. Nammal aa stress maati vechu, we have to look for ways to get rid of our stress. Annittu vena nammal kunjingale deal cheyan. It becomes very very easy when that happens. It's not something that can be started off as a practice tomorrow morning. It has to be nurtured, it has to grow, it has to be understood by the parent first, that I have to somehow sideline my emotions so that my child does not see that, and at the same time I can have the time to support his emotions. True. Idana ethom velliya prashnam kunjungalku ipo. I'll tell you one something that I've been seeing for quite some time now, maybe 5-6 months. Speech delay in children 3 years of age, the numbers are increasing at a very very high alarming rate. It's not said outside much. Karanam pala pala karanangalum parannu speech delay has actually it's increasing in children. Moonu vayasaya konju samsarikkunnilla. Appo when we look back 2-3 years back,
this is a major complaint. Speech delay ennu parne kaniyal, then a part of the brain has a definite issue. Ennaanu oru pediatrician chindikkunnathu, some sort of insult ennu parnal kunju jenichappam enduveyilum blood supply brainnu koranju poyathu kondu undayikkunna prashnangalanu nammal chindikkunne. So the next question to the parent is, kunju appo onnu samsarikkunnilla ennu choikkum illa, 2-3 words parayunnundu, pinne English rhymes nannayi parayunnundu. So where is the speech delay here? അപ്പം മനസ്സിലാക്കിയേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പേരൻസിന് സമയമില്ലാത്തത് കൊണ്ട് മീഡിയ ഡിവൈസ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് ബഹളം ഉണ്ടാക്കും, അതുകൊണ്ടൊരു മീഡിയ ഡിവൈസ് എടുത്ത് കൈ കൊടുക്കും, കുഞ്ഞുങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കും, അവർക്കത് അവരുടെ ലോകമായി മാറി. അവർക്ക് വേറെ ഈ ലോകത്ത് ചുറ്റും നടക്കുന്ന ഒരു സാധനവും അവർക്ക് വേണ്ട. അവരുടെ ഫുൾ, അവരുടെ മൈൻഡിന് കിട്ടുന്ന ഫുൾ റിലാക്സേഷൻ ആയിക്കോട്ടെ, എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ, വാട്ട് എവർ ഇറ്റ് ഇസ് ഇൻ ദാറ്റ് സ്മോൾ സ്ക്രീൻ. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ വെളിയിൽ ഇൻട്രാക്ട് ചെയ്യത്തില്ല. ആൻഡ് പേരൻസ് കൂടുതലും ഇപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്, ദ ജസ്റ്റ് പോയിന്റ് ടു ഇറ്റ്, ദ ജസ്റ്റ് പോയിന്റ് ടു വാട്ട് ദേ വോണ്ട് ആൻഡ് ദ പേരൻസ് ഇമ്മീഡിയറ്റ്ലി ടേക്ക് ഇറ്റ് ആൻഡ്. സോ യു ആർ ആക്ച്വലി ആഡിങ് മോർ പ്രോബ്ലംസ്. അപ്പം ദ സൊല്യൂഷൻ ടു ദിസ് ഇസ് നോട്ട് ടേക്കിംഗ് യുവർ ചൈൽഡ് ടു എ സ്പെഷ്യൽ സ്കൂൾ ആൻഡ് ഗിവിംഗ് ഹിം ഓൾ സോർട്സ് ഓഫ് യു നോ അഡ്വൈസസ് ആൻഡ് ട്രൈങ് ടു കൗൺസിൽ ഹിം. ഇറ്റ് ഓൾ സ്റ്റാർട്ട്സ് അറ്റ് ഹോം. ഈ സാധനം മാറ്റിയെടുത്തിട്ട് കുഞ്ഞുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് ദ പ്രോബ്ലം ഇസ് സോൾവ്ഡ്. കുഞ്ഞിങ്ങനെ കാണിച്ച് കൊടുക്കുന്ന സാധനം എടുത്തു കൊടുക്കാതെ അതിന് ചോദിക്കാൻ പറയണം. പേരൻസ് നീഡ് മോർ പേഷ്യൻസ് ടു ഇൻട്രാക്ട് വിത്ത് ചിൽഡ്രൻ. ഇപ്പോഴത്തെ പിള്ളേർ, ഐ ടോൾഡ് യു, ദേ ഗെറ്റിംഗ് സ്മാർട്ടർ. അറ്റ് ദ സെയിം ടൈം ദേ ഹാവ് ദേ ആർ ഡെവലപ്പിംഗ് ക്യാരക്ടേഴ്സ് ദാറ്റ് യു നോ വി പ്രോബബ്ലി ഹാവൻ സീൻ ടിൽ നൗ. പണ്ടത്തെ കാലത്തെ കുഞ്ഞുങ്ങളല്ല ഇപ്പോൾ. ദാറ്റ് ജനറേഷൻ ആൻഡ് ദിസ് ജനറേഷൻ ആർ ടു വേൾഡ്സ് അപ്പാർട്ട്. സോ യു നോ ദാറ്റ് ഇസ് വാട്ട് മാറ്റേഴ്സ്. വി ക്യാൻ ഹെൽപ്പ് ദെം, ബട്ട് ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് പേരൻസ്. ഡിസ്ട്രാക്ട് ദെം, കുഞ്ഞുങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള വഴികൾ പേരൻസ് ഷുഡ് കം അപ്പ് വിത്ത് ഇറ്റ്. സം ചിൽഡ്രൻ മേ ബി പെയിൻറ്റിങ്, സം ചിൽഡ്രൻ മേ ബി റീഡിങ്, സം ചിൽഡ്രൻ മേ ബി ഡ്രോയിങ് ഓൾ ഓവർ ദ വേൾഡ്, സം ചിൽഡ്രൻ മേ ബി ജസ്റ്റ് ബ്രേക്കിംഗ് ടോയ്സ്. ഇറ്റ്സ് ഓൾ പാർട്ട് ഓഫ് ഗ്രോയിങ് അപ്പ്. So the it's not that okay, toys onnu nashipikkan padilla inna pidicha oru mobile phone. Who has done the damage here? Appo aa saanangalu maati vekkuka, parents tolerant aaguka, be more patient with the children. It will just be like raising any normal child. Yes, that's the whole solution to it. Allathe it's not like you're going to you can pass on positivity to your children. It's definitely there. Yes. But you cannot impose positivity on your child. You can train them to become positive. You can do everything. You can never impose positivity or any sort of character onto your children. True. Because they are not what you know, what you want them to be. They are definitely going to be different. Be an example to your children. Yes. And be more tolerant with them. I mean, that is the best way, is what I feel. Definitely, that's a very important reminder. It is certainly a reminder. It is not something we are not aware of, but we forget these days. It is a reminder for all parents watching us, and it may not be something overnight that would happen, but definitely it is possible. So, Doctor, I think we covered many aspects here in this discussion, more than 1 hour. I think it is reaching 1.5 hours here. We would like to slowly wind up all the aspects, different aspects we spoke here, into solutions, into very short solutions which our viewers could remember. Doctor, firstly, starting with you, what are the lessons we learned from COVID-19, what we should take with us? That's the point of the session, after all. Yes. First of all, let us understand this point, that we have passed this pandemic successfully. Of course, as Dr. Upchin said, it's a scientific miracle we could fight this thing and we came out. Let us not make another mistake. So let us understand this point, that we must be healthy to fight this. Let us see what has happened. Let us go back and let us see from the first case from Wuhan to this times. We found that the virus was not just something that we thought is too small to ignore. We realized that from the first day of human being to this day, the most powerful is always the virus and the bacteria outside. It's not us. It was their era, it was their world, and we are in them. So we are fighting with them every now and then. Now, this pandemic has taught us that how we must survive, how we must fight. We learn to be careful.
we learn hygiene indeed. We learn, yes. What was hygiene before? How often did we practice? Very less. Why should we stop it now? We should not. We will continue to be hygienic. Nammal safe distance keep cheyidirunnu endinana nammal idichu ninnirunnathu code vannadondano pedichu mariyathu alla nammal aare oralde idichu nikkanda aavashyamilla nammal aa distance keep cheyirunnaya covid nalla or infection varilla nammal kai vrithiyakkanadu endina covid vararikkan vendiyano ippa nammal kai vrithiyakkana code vararikkan vendi mathramana alla kai vrithiyakkende namukku asugam vararikkan vendi thanneyanu appam kai vrithiyaki sooshikkiya distance keep cheyidu nilkka ee padicha ശീലങ്ങൾ ഡെഫിനറ്റ്ലി മാസ്ക് ഉപയോഗിക്കുക ഇതെല്ലാം മാസ്ക് തുടർന്ന് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയും ഇനിയുള്ള കാലങ്ങളിലെ മാസ്ക് നമ്മൾ തുടർന്ന് ഉപയോഗിക്കുന്നതന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞ് നിയമത്തിൻ്റെ കൺവെർട്ടിക്കണമെന്നല്ല അല്ലെങ്കിൽ പോകുന്നിടത്തെല്ലാം മാസ്ക് ഇടണമെന്നല്ല ഈ പാൻഡമിക് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളൊരു ഇൻഫെക്ഷൻ നേരത്തെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഗ്യാദറിങ്ങിന് പോകുമ്പോൾ നമ്മൾ മാസ്ക് ഉപയോഗിക്കുന്നതിൽ എന്താണ് ദോഷം വരിക ഇനിയിപ്പോൾ മാസ്ക് ഉപയോഗിക്കുന്ന നാണക്കേട് വേണ്ടല്ലോ പണ്ടാണെങ്കിൽ മാസ്ക് ഇടാൻ പറഞ്ഞ നാണക്കേടായിരുന്നു ഇപ്പോൾ ആ പ്രയാസമില്ല മാസ്ക് എല്ലാവർക്കും ഇടാവുന്നതാണ് നമ്മൾ മോർ ഹൈജീനിക് ആകുന്നത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് രണ്ടാമത് നമ്മൾ പറയുകയുണ്ട ഇമ്മ്യൂണിറ്റി എന്നൊരു സ്റ്റാറ്റസ് നമ്മൾ പഠിച്ചിപ്പോൾ മനസ്സിലാക്കി നമുക്ക് നല്ല ഇമ്മ്യൂൺ സിസ്റ്റം വേണമെന്നുള്ളത് അപ്പം നല്ല ഇമ്മ്യൂൺ സിസ്റ്റം വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ പറയും നമ്മൾ എല്ലാവരും പറയുകയുണ്ടെ നല്ല എക്സസൈസ് വേണമെന്ന് അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ളത് ലൈഫിൽ ഒരു മസ്റ്റ് ആക്കുക ഇപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതല്ല നമ്മൾ വണ്ണം കുറയ്ക്കണമെന്നുള്ളതല്ല നമ്മളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക എന്നുള്ളതാണ് ബോഡിക്ക് വേണ്ടത് ആ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അത് സോഷ്യൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ വളരെ നല്ലതായിരിക്കും ഒറ്റയ്ക്കൊരു മുറിയേക്കാട്ടിലും സോഷ്യൽ ലൈഫ് ആക്ടിവിറ്റി വരിക വളരെ നല്ലതായിരിക്കും കാരണം ഇനിയുള്ള ഫാസ്റ്റ് വേൾഡിൽ അതൊരു വലിയ കുറവായിട്ട് വരുന്നുണ്ടോ അത് നിർബന്ധമാക്കുക ആഹാരം മോർ ഹെൽത്തി ഫുഡ് കഴിക്കുക അതൊരു പക്ഷേ ഓ പണ്ടും എല്ലാവരും പറയാറുള്ളതല്ലേ എന്നുള്ളതല്ല ഇനി അത് പ്രാക്ടീസ് ചെയ്യുന്നതിലാണ് ഇമ്പോർട്ടൻസ് കാര്യം നമ്മൾ ഒത്തിരി മെഷേഴ്സ് നമ്മൾ എടുത്തു ഈ രണ്ട് വർഷത്തിൽ നമ്മൾ തുടരേണ്ട മെഷറാണ് റെഗുലർ നല്ല ഫുഡ് സമയത്തിന് കൃത്യമായ നല്ല ആഹാരം കഴിക്കുക ഒരു പക്ഷേ മലയാളിയുടെ ആഹാരമാണ് ഏറ്റവും നല്ല ആഹാരം ഇപ്പോഴുള്ളതല്ല പണ്ടുണ്ടായിരുന്നതാണ് ഏറ്റവും നല്ല ആഹാരം അതെടുക്കുക മോർ വെജിറ്റബിൾസ് മോർ ഫ്രൂട്ട്സ് കൊണ്ടുവരിക പിന്നെ ഈ പറഞ്ഞ ഫാസ്റ്റ് ഫുഡ് ഒന്നും തൊടുകയേ ഇല്ലെന്നല്ല വളരെ അപൂർവമാക്കുക മെയിൻ നല്ല ഹെൽത്തി നാച്ചുറൽ ഫുഡ് എടുക്കുക മൂന്നാമത് ഡോക്ടർ രൂപചന്ദ് പറഞ്ഞാൽ സ്ലീപ്പ് ഇമ്മ്യൂണിറ്റിക്ക് ഏറ്റവും അത്യാവശ്യം ഒന്നാണ് സ്ലീപ്പ് വൃത്തിയായിട്ട് ഉറങ്ങുക ഈ ഉറക്കമൊക്കെ ജീവിതത്തിൽ എൻജോയ് ചെയ്യേണ്ട കാലമായി മാറിയിരിക്കുന്നു ഇപ്പം നമ്മൾ ആരൊക്കെ എന്നാണ് നന്നായി ഉറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരം പോലുമില്ല ഉറങ്ങുക ഏറ്റവും അതിനേക്കാൾ ഉപരിയായിട്ട് സ്ട്രെസ് റിലീവ് ചെയ്യുക നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കുക ഈ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച പൈസ എൻ്റെ തൊഴിൽ എന്നുള്ളതിൽ മാറ്റി നിന്ന് അതെല്ലാം കൂടി ഇരിക്കട്ടെ ഒരു നല്ല സിനിമ കാണുക ചിരിക്കുക റിലേറ്റീവ്സായിട്ടൊക്കെ ഒന്ന് സംസാരിക്കുക പണ്ട് ഈ കൂട്ട് നമ്മളെ ഒരു കൂട്ടുകുടുംബമായി ജീവിച്ചിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഇൻട്രാക്ഷൻസ് ഇപ്പം നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുന്നില്ല പക്ഷേ നമ്മുടെ മീഡിയ അത്രയും വലുതല്ലേ നമുക്ക് അവരോട്ടൊക്കെ സംസാരിച്ചുകൂടെ എന്തുകൊണ്ട് നമ്മൾ ഫേസ്ബുക്ക് പിന്നെ വാട്സാപ്പ് ചാറ്റിൽ നമ്മൾ അത് യൂസ് ചെയ്യുന്നില്ല നമ്മുടെ ഫാമിലീസിനെ എന്തുകൊണ്ട് നമ്മൾ ഡെയിലി കാണുന്നില്ല എല്ലാവരോട് സംസാരിക്കുക അങ്ങനെ ഒരു സോഷ്യൽ ബീയിങ് ആയി സ്ട്രെസ് റിലീവ് ചെയ്യുക ഈ കാര്യങ്ങൾ ഫോളോ ചെയ്ത് ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്താൽ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും ആര് പക്ഷേ പിന്നെ പറയേണ്ട ഒരു കാര്യം ചോദിച്ചതും റെഗുലർ ചെക്കപ്പിനെ കുറിച്ച് ദയവേത് നമുക്ക് ഒരു അസുഖം ഉണ്ടായിട്ട് ആശുപത്രി പോവുക എന്ന കൺസെപ്റ്റ് മാറ്റിയിട്ട് അസുഖം ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മളൊരു കൺസൾട്ടൻറ്റിനെ കാണുക എന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക ഇതൊക്കെ ആയിരിക്കും പോസ്റ്റ് കോവിഡിൽ നമ്മൾ അല്ലെങ്കിൽ കോവിഡ് സീസണിൽ നമ്മൾ പഠിച്ച് ആരോഗ്യകരമായി നമ്മൾ മുന്നേറാൻ ചെയ്യേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ദാറ്റ് വാസ് ആൻ ഓവറോൾ സമ്മറി ഓഫ് നമ്മളിവിടെ സംസാരിച്ച എല്ലാ കാര്യങ്ങളുടെയും ഒരു ഓവറോൾ സമ്മറി ആയിരുന്നു കമ്മിങ് ടു യു ഡോക്ടർ ഷിജു യുവർ ഫൈനൽ തോട്ട്സ് കുട്ടികൾ ബാക്ക് ടു നോർമൽ ലൈഫ് വരുമ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന പേരൻസിന് ഉപകാരപ്പെടുന്ന യുവർ ഫൈനൽ അഡ്വൈസ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഈസ് ന്യൂട്രീഷൻ വാട്ട് ഐ ബിലീവ് ഈസ് ന്യൂട്രീഷൻ ഫോംസ് ദ ബേസ് ഫോർ എവറിഥിങ് ഇഫ് യു ഹാവ് എ ചൈൽഡ് ഹൂ ഇസ് പ്രോപ്പർലി നറിഷ്ഡ് ദ റൈറ്റ് വേ ഹി കൻ ഗെയിൻ എവറിഥിങ് ഇൻ ലൈഫ് മീനിങ് ഇഫ് ഹിസ് ഹെൽത്ത് സ്റ്റേറ്റസ് ഈസ് ഗുഡ് എവറിഥിങ് മൂവ്സ് എഹെഡ് ആസ് പ്ലാൻ If his health status breaks down, his or her health status breaks down or is not managed properly, then there's a breakdown in the plans of the future. Yes. Okay? So, ippam sambhavichekunnathu mulinum is overfeeding, is giving the wrong kind of food. Yes. Making the children happy, we have to make the children happy, so whatever they ask is always at home. Now, putting a stop to all that, making sure your child gets back to your normal routines, like getting up in the morning, following a routine that is going to prepare him to start schooling again, and bringing down stress factors.
ഇൻഡോർസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റീസ് കൂട്ടുക. ഇപ്പം കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻസ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. സോ ടേക്ക് യുവർ വാക്സിനേഷൻസ് ആൻഡ് സ്റ്റാർട്ട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് അഗൈൻ. കുഞ്ഞുങ്ങളെ വെളിയിലോട്ട് ഇറക്കുക, കുഞ്ഞുങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഇറക്കുക, അറ്റ് എ സേഫ് ഡിസ്റ്റൻസ്, ഫോളോയിങ് ഓൾ ദ ഹൈജീനിക് പ്രാക്ടീസസ്. ബട്ട് ഇത് ഇറക്കാതെ, ഇഫ് യു ആർ സ്റ്റിൽ ഗോയിങ് ടു കീപ് ദ ചിൽഡ്രൻ ഇൻസൈഡ് ആൻഡ് തിങ്ക് ദാറ്റ് എവറിഥിങ് ഇസ് ഗോയിങ് ടു ബി ഫൈൻ, ദാറ്റ് ഇസ് റോങ്. കുഞ്ഞുങ്ങളെ വെളിയിലോട്ട് ഇറക്കിയേ പറ്റത്തുള്ളൂ, കുഞ്ഞുങ്ങളെ പഴയ രീതികളിലേക്ക് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. നത്തിങ് ഹാസ് ചേഞ്ച്. സി ഇഫ് ദ തിങ് ഈസ് ഇഫ് വി തിങ്ക് ദാറ്റ് എവറിഥിങ് ഇസ് ചേഞ്ച് ദൻ ഡെഫിനറ്റ്ലി ദ ഹോൾ വേൾഡ് ഇസ് ഗോയിങ് ചേഞ്ച്. വി ഹാവ് ടു ബിലീവ് ദാറ്റ് യെസ് വി ആർ ഗോയിങ് ടു ഗോ ബാക്ക് ടു നോർമൽ. നമ്മുടെ കുഞ്ഞുങ്ങൾ വീണ്ടും സ്കൂളിൽ പോകാൻ പോവുകയാണ്. സോ വി ഹാവ് ടു സ്റ്റാർട്ട് ഗെറ്റിംഗ് ദം റെഡി. അത് അന്ന് വരട്ടെ തുടങ്ങട്ടെ, നോ, ദാറ്റ് ഈസ് നോട്ട് ദി ഓപ്ഷൻ. സ്റ്റാർട്ട് ടുഡേ. ഇഫ് യു ക്യാൻ സ്റ്റാർട്ട് ടുഡേ, സ്റ്റാർട്ട് ടുഡേ. മേക്ക് ദം സ്ലീപ്പ് ഏർലി. കുഞ്ഞുങ്ങൾ എന്തോ ചെയ്യുന്നത്, ഓൺലൈൻ ക്ലാസ് 8 മണിക്കൂർ ഇരിക്കുന്നു, ബാക്കി ഫുൾ നൈറ്റ്. ഐ നോ ചിൽഡ്രൻ ഹു ഹാവ് സാറ്റ് ത്രൂ ഔട്ട് ഹോൾ നൈറ്റ് ആൻഡ് സ്ലീപ്പ് അറ്റ് 6 o'clock ഇൻ ദ മോർണിംഗ് ബിക്കോസ് ദേ ഡു നോട്ട് ഹാവ് സ്കൂൾ ദ നെക്സ്റ്റ് ഡേ. അപ്പോൾ ഇതുപോലുള്ള പ്രാക്ടീസസ് ആബ്സലൂട്ട്ലി നിർത്തുക. സ്ലീപ്പ് ഇസ് വെരി ഇമ്പോർട്ടൻ്റ് ഇൻ അഡൾട്ട്സ്, ബട്ട് ട്രസ്റ്റ് മീ, ഇറ്റ് ഇസ് വെരി വെരി മോർ ഡിക്രിമെൻ്റൽ ഇൻ ചിൽഡ്രൻ. ഇറ്റ് വിൽ ഡിസ്ട്രോയ് ദർ ബ്രെയിൻ, നോട്ട് ഇൻ ദി അനാറ്റമിക്കൽ സെൻസ്. ട്രസ്റ്റ് മീ, ഫങ്ഷണലി കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ, ഇറ്റ് വിൽ സ്വിച്ച് ഓവർ ഫ്രം ബീങ് ആക്റ്റീവ് ഡ്യൂറിങ് മോർണിംഗ് ടൈം ടു ബീങ് ആക്റ്റീവ് ഡ്യൂറിങ് നൈറ്റ് ടൈം. ഇതെല്ലാം സംഭവിക്കും. ദ ബ്രെയിൻ ഇസ് ഗ്രോയിങ്, ഇറ്റ് ഇസ് മെച്യൂറിങ്, ഇറ്റ് ഇസ് ഇവോൾവിംഗ് ഇൻ ടു സംതിങ്. സോ മേക്ക് ഷുവർ ദ ചൈൽഡ്സ് ബ്രെയിൻ ഇസ് ഇവോൾവിംഗ് ഇൻ ടു ദ റൈറ്റ് ഫ്രെയിം ഓഫ് മൈൻഡ് അറ്റ് ദ റൈറ്റ് ടൈം ഓഫ് ദ ഡേ. വി കനോട്ട്, ഐ മീൻ, ഇറ്റ് ഇസ് ഇമ്പോസിബിൾ ടു ഹാൻഡിൽ എ ചൈൽഡ് ഹൂസ് ബ്രെയിൻ വർക്ക്സ് അറ്റ് നൈറ്റ്. ഓക്കെ, സോ ദാറ്റ് ഇസ് ദ മേജർ തിങ് ദാറ്റ് നീഡ്സ് ടു ബി ചേഞ്ച്. വൺ ഇസ് യുവർ ന്യൂട്രീഷൻ ആൻഡ് വൺ ഇസ് ദ ചിൽഡ്രൻസ് ഹാബിറ്റ്സ്. സ്ട്രെസ് ഫാക്ടേഴ്സ്, യെസ്, ബോത്ത് മൈ കൊളീഗ്സ് ഹാവ് ഡിസ്കസ്ഡ് വെരി വെൽ. ഐ ഡു നോട്ട് നീഡ് ടു ഗോ എനിവെയർ നിയർ ദോസ് ടോപ്പിക്സ്. സോ ഐ ബിലീവ് ഇൻ ചിൽഡ്രൻ ദീസ് ആർ ദ തിങ്സ്: ന്യൂട്രീഷൻ, ദെയർ ഹാബിറ്റ്സ് ആൻഡ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്. വിത്ത് ദാറ്റ് എവറിഥിങ് വിൽ സെറ്റിൽ ഡൗൺ ഇൻ അനദർ 6-7 months, ഗോഡ് വില്ലിംഗ്. ദേർ വോണ്ട് ബി എ പ്രോബ്ലം. ഡെഫിനറ്റ്ലി. We all hope that getting back to normal life, how do we define that normal? Dr. Roopchand, your final thoughts. Well, again, like Dr. Rahul said, we have to go ahead with the preventive as well as the health measures that we now take. Pinne rendavathu, we have to continue, we may have to continue this vaccination efforts. Yes. Most probably what is going to happen is this vaccines, this corona vaccines may be inducted into a normal vaccine regime. Ippo already ulla aa oru vaccine protocol like idine kuda kondu varanulla oru chance njan kaanunnundu. Appa nammal adun kuda ippo korchu perengilum adine petti tettidharaneyo allengil adine petti oru bhayamo pragadipichittundu. Appo അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാക്സിൻ തുടർച്ചയായി എടുക്കുക എന്നുള്ളതും ഇത്തരം ഒരു ഗ്ലോബൽ സ്പ്രെഡിലേക്കൊക്കെ നയിക്കാതിരിക്കുന്നതിനും കൺട്രോളിൽ വരുത്തുന്നതിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദെൻ അഗെയിൻ ഫ്രം എ ന്യൂറോളജിക്കൽ പെർസ്പെക്റ്റീവ്, ടേക്ക് കെയർ ഓഫ് യുവർ മെൻ്റൽ ഹെൽത്ത്. ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ്. നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെയധികം ഇല്ലാതായി പോകുന്ന ഒരവസ്ഥയാണ് ഇഫ് യു ഹാവ് എ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ. പ്രത്യേകിച്ചും നമുക്ക് ഇന്ത്യൻസിന് വി ഹാവ് എ ടാബു, അല്ലെങ്കിൽ ഒരു വിമുഖതയുണ്ട് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യാനായിട്ടും അതിന് വേണ്ട ഹെൽപ്പ് സീക്ക് ചെയ്യാനുമായിട്ട്. അതങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. മൈൻഡ് ഈസ് ഓൾസോ എ പാർട്ട് ഓഫ് അവർ ബോഡി, അല്ലേ? നിങ്ങളൊരു കമ്പ്യൂട്ടർ എടുക്കുകയാണെങ്കിൽ വിതൗട്ട് എ സോഫ്റ്റ്വെയർ ഇറ്റ് കനോട്ട് വർക്ക്. അതുപോലെയാണ് ഹെൽത്തി ബോഡിക്ക് ഒരു ഹെൽത്തി മൈൻഡ് വേണം. സോ വി ഹാവ് ടു ഓൾസോ കൺസിഡർ ദ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ്, അഡ്രസ് ദം ആൻഡ് ഫൈൻഡ് എ സൊല്യൂഷൻ. താങ്ക് യു വെരി മച്ച് ഡോക്ടേഴ്സ്. ഡെഫിനറ്റ്ലി പോസ്റ്റ് കോവിഡ് ഫേസ്, whatever issues, whatever precautions we should take, whatever things we have to be careful about, ivide ningala moonu perum adu valare detailed aayittu explain cheythu. Thank you to all three of you for joining with us today and definitely for answering our queries. It was a very long session. Thank you for being with us for such a long time. Definitely this is a health talk intended to create awareness. We can only speak here, the doctors can only advise. Putting it into action is in our hands. So please do take care of it. We'll be back next week as well in the next 51st episode of Health World. Until then, this is Marina Francis signing off. Do keep these points in mind. Do stay happy, stay healthy. Good night.